ए टैक्सी। ये वड़े पनो? तेनमल एस्टेट लेके। ओ कैरन। नोकटे वरण पेट्रोल लीक आव ई पाइप पिटचना മഹാശല്യം അങ്ങനെയോ അവന്റെ ശല്യം കൂടാതെ ഞാൻ നോക്കിക്കൊള്ളാം
ിട്ടുണ്ടെന്നറിയാമോ? നീ മറത്തത്, മുട്ട പുഴിഞ്ഞത്, പാവയ്ക്ക വറുത്തത്, ചമ്മന്തി, കടുമാങ്ങ. ഇന്നെന്താ വലിയ മേളത്തിലാണല്ലോ. ഇന്ന് അടുക്കളപ്പണി എനിക്കായിരുന്നു. എന്റെ അച്ഛൻ ഇഷ്ടമുള്ളതെല്ലാം എനിക്കറിഞ്ഞുകൂടെ. എന്റെ അച്ഛനും തനിച്ചേ ഉള്ളു. അതെ, കൂടെ ഉള്ളവൻ നാളെ വരത്തും. അപ്പൊ ഇന്നും കോഴി കൂവിട്ടേ മടങ്ങുകയുള്ളൂ അല്ലേ? എന്ത് ചെയ്യാൻ മോളെ, ഡ്യൂട്ടി നടത്താതെ ഒക്കെ കുറച്ചു ദിവസമായി ചിലരൊക്കെ ഇവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നു. അതുകൊണ്ടാണ് ഒറ്റയ്ക്കാണെങ്കിലും ഒരുപോലെ കണ്ണടയ്ക്കാതെ ഞാൻ കാവൽ നിൽക്കുന്നത്. എങ്കിൽ ഞാൻ കൂടെ അച്ഛൻ കൂട്ടായിട്ട് ഇവിടെ നിൽക്കട്ടെ. പോളി, നല്ല കൂട്ട്, വേഗം വീട്ടിലേക്ക്. അച്ഛാ, എന്റെ പൊന്നു മോളല്ലേ, ഓ നേരമിരുത്തി, അച്ഛനല്ലേ പറയുന്നത്. Thank you.
മുഖം വ്യക്തമായി കണ്ടോ? കണ്ടു. ഇപ്പോഴും ആ മുഖം എന്റെ മനസ്സിൽ നിന്നും മറഞ്ഞിട്ടില്ല. അതൊരിക്കലും മറയുകയുമില്ല. ഇതിനു മുമ്പ് എവിടെങ്കിലും വെച്ച്? ഇല്ല. പക്ഷെ ഇനി കണ്ടാൽ തിരിച്ചറിയും. നിശ്ചയമായും എന്റെ അച്ഛനെ കൊന്ന ആ പാപി. സമാധാനപ്പെടും. ആ കൊലപാതകയെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ രാ പകൽ ശ്രമിക്കും. ആ ദ്രോഹിയെ കണ്ടുപിടിക്കുന്നത് വരെ എന്റെ മനസ്സ് ശാന്തമാവുകയില്ല. അതിനുവേണ്ടി എന്റെ ജീവൻ പോലും ബലികഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഹലോ ഹലോ ബുക്കിംഗ് യെസ് 3333 പോലീസ് സ്റ്റേഷൻ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു അർജന്റ് കാൾ ബുക്ക് ചെയ്യണം. യെസ് DSP സ്പീക്കിംഗ്. എന്ത്, കോസ്റ്റ് ഗാർഡിനെ കൊന്നോ? കൊലപാതകയെ പറ്റി ഒരു വിവരമില്ലേ? മിസ്റ്റർ ബാസു, സിതാണ്. മിസ്റ്റർ ബാസു, മിസ്റ്റർ ബാസു, പാറക്കൂട്ടം കടൽത്തീരത്തെ ഗാർഡിനെ ആരോ കൊല ചെയ്തതായി അവിടുത്തെ ഇൻസ്പെക്ടർ ഫോൺ ചെയ്തിരിക്കുന്നു. കുറച്ചു നാളായി ആ പ്രദേശത്ത് കൊള്ളയും കള്ളക്കടത്തും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുക. ഏതോ ഒരു ഭയങ്കര സംഘമായിരിക്കണം ഇതെല്ലാം ചെയ്യുന്നത്. മിസ്റ്റർ ബാസു ഉടൻ തന്നെ അവിടെ ചെന്ന് അതാരാണെന്ന് കണ്ടുപിടിക്കും. സാർ, ഞാൻ എൻ്റെ സകല കഴിവും അതിനു വേണ്ടി ഉപയോഗിക്കും. എന്റെ മോൾ എത്ര നേരമായി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. മോൾ എനിക്ക് വന്ന് വല്ലതും കഴിച്ചേ. എനിക്കൊന്നും വേണ്ട മാവി എന്ന് പറഞ്ഞാ പറ്റുമോ? നീ ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ. എത്ര ദിവസമായി ഇങ്ങനെ പട്ടിണി കിടക്കുന്നത്? തീരെ വിശപ്പില്ല മാവി. എന്റെ മോളെ, നിന്റെ മനസ്സിലെ വിഷമം എനിക്കറിയാം. എങ്കിലും ഉയരി കിടക്കാനെങ്കിലും വല്ലതും കഴിക്കാതെ ഒക്കുമോ? എന്തിനമ്മാവി, എന്തിനായിട്ട് ഞാൻ ജീവിക്കണം? ആർക്കു വേണ്ടി ഞാൻ ഈ ജീവൻ പോറ്റണം? നിനക്കു വേണ്ടി, അനാഥയായ നിന്റെ ഈ അമ്മാവിക്ക് വേണ്ടി. ഇല്ല മാമി, എനിക്ക് ജീവിതത്തിൽ ആശിക്കാൻ ഒന്നുമില്ല. എങ്ങനെയെങ്കിലും എന്റെ അച്ഛനടുക്കൽ എത്തണമെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. പാടില്ല മോളെ, ഒരിക്കലും പാടില്ല. ദൈവം തന്ന ജീവൻ അങ്ങനെ നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ എന്റെ അച്ഛനെ കൊല്ലുന്നത് കണ്ട മഹാപാപിയാണ് ഞാൻ. അയ്യോ, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. എന്റെ മോളൊക്കെ അറിയാം. Thank you.
ആലോചിച്ചില്ല ഇതായിരിക്കും ഗുരുദക്ഷിണ വരുന്ന വിവരത്തിന് ലെറ്റർ അയക്കാഞ്ഞതെന്ത് അയച്ചിരുന്നെങ്കിൽ താലപ്പൊലിയുമായി തീവണ്ടി ഓഫീസിൽ കാത്തു നിൽക്കുമായിരുന്നു അത് ഭയന്ന് തന്നെ എഴുതാതിരുന്നത് ഇതാരാണെന്നറിയാമോ മിസ്റ്റർ ഫാസു ബി എസ് സി ചിത്രകാരൻ നടൻ നമസ്കാരം നമസ്കാരം ലതയുടെ കോളേജ് ബെറ്റാണല്ലേ ഇവർക്ക് നിങ്ങളെ പറ്റി വർണ്ണിക്കാനേ സമയമുള്ളൂ ഇരിക്കണം എപ്പോൾ വന്നു ഇന്ന് രാവിലെ എന്നിട്ട് കേട്ടോ അച്ഛാ വരുന്ന വിവരം എന്നെ പോലും അറിയിച്ചില്ല വഴി വെച്ച് കണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് നന്നായി മോളെ ചായ വേണ്ട ഞാനിപ്പോ ശരി കേട്ടോ മിസ്റ്റർ ബാസു ഞാൻ പോലും അവളോട് തോറ്റിരിക്കുകയാണ് കൊച്ചു കുട്ടികളെക്കാൾ വേഗത്തിലായി ഇണങ്ങുന്നതും പിണങ്ങുന്നതും ഓ സാറി ഞാൻ മറന്നുപോയി ഇതാണ് എന്റെ ഭാര്യ മഹേശ്വരി അതായത് എനിക്കറിയാം ലത പറഞ്ഞിട്ടുണ്ട് എല്ലാ വിവരങ്ങളും നമസ്കാരം നമസ്കാരം പെൺകുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല പെണ്ണുങ്ങളായ കുറച്ച് അടക്കവും ഒതുക്കവും വേണം ചിറ്റമ്മയ്ക്കറിയാമോ മിസ്റ്റർ ഫാസു സ്ത്രീ പുരുഷ സമത്വത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് ഈ ആംഗ്യം കാണിച്ച് ചൂടുചായ എന്റെ തലയിൽ ഒഴിക്കരുത് അപ്പോ മിസ്റ്റർ ഭാസു ഇങ്ങോട്ട് വന്നത് എന്നെ വെറും ഭാസു എന്ന് വിളിച്ചാൽ മതി ഞാൻ വന്നത് ഇവിടുത്തെ അതിമനോഹരങ്ങളായ പ്രകൃതി ദൃശ്യങ്ങൾ
കാൻവാസിലേക്ക് പകർത്താമോ എന്നൊന്ന് ശ്രമിക്കാനാണ്. ഓ, നിങ്ങളൊരു ചിത്രകാരനാണല്ലോ. നിങ്ങളെ പോലുള്ളവർക്ക് പറ്റിയ സ്ഥലമാണിത്. കുന്നും മലയും കടലും കായലും മണൽപ്പരപ്പും മഹാവരങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. പ്രകൃതിയുടെ എല്ലാ ഭാവഭേദങ്ങളും പ്രത്യക്ഷപ്പെടുത്തുന്ന ഒരു പ്രദേശം. എന്താ മോളെ, അങ്ങൊരു കവിയാണെന്നുള്ള കാര്യം മാത്രം മിസ് ലത. ദയവായി എന്നെയും വെറും ലത എന്ന് വിളിച്ചാൽ മതി. അച്ഛാ, അച്ഛന്റെ ഒരു ചിത്രം ഇദ്ദേഹത്തെ കൊണ്ട്. അയ്യോ, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. വല്ല സീനറിയും വരയ്ക്കാമെന്നല്ലാതെ. വെറുതെ പറയുകയാണ് അച്ഛാ, ഒന്നാന്തരം ചിത്രകാരനാണ്. അച്ഛന്റെ ഒരു പടം വരച്ചു തരണം. ശ്രമിക്കാം. അപ്പൊ താമസമൊക്കെ നിശ്ചയിച്ചില്ല. പറ്റിയൊരു വീട് അന്വേഷിച്ച്. വിഷമിക്കണ്ട, ഇവിടെ താമസിക്കാം. ഇവിടോ? അത് വേണ്ട, ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ് എനിക്കിഷ്ടം. കടൽ തീരത്ത് പറ്റിയ ഒരു വീട് കണ്ടു. സമ്മർവില്ല. വന്നതിനിടയ്ക്ക് വീടും കണ്ടുപിടിച്ചു കഴിഞ്ഞോ? ആള് മോശമല്ലല്ലോ, അല്ലേ അച്ഛാ? നീ പോടി അവിടുന്ന്. ആട്ടെ, സമ്മർവില്ല ആരുടേതാണെന്ന് അറിഞ്ഞോ? ഇല്ല, അതിന്റെ ഉടമസ്ഥനെ അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് വഴിയിൽ വെച്ച് നേരിൽ കണ്ടത്. ആ വീട് ഞാൻ ഈ വായാടി പെണ്ണിന്റെ ശല്യം സഹിയാഞ്ഞ് വിലയ്ക്ക് വാങ്ങിയതാ. ഓഹോ, എങ്കിൽ എന്താ വാടകയ്ക്ക് വേണ്ടേ? തരുമോ? ശരിയായ വാടക കിട്ടിയാൽ. ഓ, എന്താണ് വാടക? എന്റെ അച്ഛന്റെ ഒരു ചിത്രം. കണ്ടോ, അവസാന വാക്ക് പറഞ്ഞ് അവള് പിടിച്ചെടുന്നെന്ന് ജയിച്ചു. മോളെ, താക്കോൽ കൊടുത്ത് വാസുവിനെയും കുട്ടി കൊണ്ടുപോ. ആ, പിന്നെ ഒരു കാര്യം, രാത്രിയിൽ ഒറ്റയ്ക്കിറങ്ങി കടപ്പുറത്തെങ്ങും നടക്കരുത്. ഈ ഇടയ്ക്ക് അവർ കൊലപാതകം നടന്നത് അവിടെ. ഞാൻ അതിനെപ്പറ്റി പത്രത്തിൽ വായിച്ചു. എന്തൊരു കാലമായിരുന്നു, എവിടെ നോക്കിയാലും കൊലയും കൊള്ളിവെപ്പും മോഷണവും തന്നെ. ഇതിന്റെ പുറകിലുള്ള കള്ളക്കൂട്ടത്തെ കണ്ടുപിടിക്കാതെ ഈ നാട്ടിൽ രക്ഷയില്ല. ആർക്കറിയാം ഇനി ആരെയാ അവര് നോട്ടം വിട്ടിരിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ വരും. ഇത് ഡ്രോയിങ് റൂം, അത് ബെഡ്റൂം, അതോട് ചേർന്ന് ബാത്റൂം, അതിനപ്പുറത്തെ. മതി മതി, ഇത്രയും വലിയ വീട് എനിക്ക് ആവശ്യമില്ലായിരുന്നു. ഏതെങ്കിലും ഹോട്ടലിൽ ഒരു കൊച്ചുമുറിയിൽ താമസിക്കാൻ വന്നവനാണ് ഞാൻ. അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്. ആഹാരം എന്താ? എന്നും ഇവിടെ ഒന്ന് പാകം ചെയ്തു തരാമെന്നാണ്. അതിന് കാലമായില്ലല്ലോ, വീട്ടിൽ നിന്ന് കൊടുത്തേക്കാൻ ഏർപ്പാട്. വേണ്ട, ഞാൻ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഏർപ്പാട് ചെയ്തോളാം. ഒരു പൊണ്ണക്കാരി, ദൈവം സഹായിച്ച് ഒരാളിന് മൂന്ന് നേരം ആഹാരം കൊടുക്കാൻ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. ദൈവം പ്രസാദിച്ച് മൂന്ന് നേരത്തെ ആഹാരം ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ എനിക്കും വിഷമമൊന്നുമില്ല. എന്നെ നിർബന്ധിക്കരുത് പ്ലീസ്. ഇത് എന്നൊരു വലിയ കാര്യമാണ്. ഇതിൽ കൂടുതലായി ലതയുടെ വീട്ടുകാരെ ശല്യപ്പെടുന്നത് ശരിയല്ല. ഫാസുവിന്റെ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ എന്നും ഈവനിങ് രണ്ടുപേർക്ക് ഓർഡർ ചെയ്യേണ്ടി വരും. ഓ, ഒരു വിരോധവുമില്ല, പക്ഷേ അത് കുറച്ച് ഞാൻ വാടക തരും. Oh, my God.
ഇവനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. മനുഷ്യനെ കണ്ടിട്ടില്ലേ? ഇല്ല, എന്നും ഞാൻ ഇവിടെ നോക്കാറുണ്ട്, ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്നെങ്കിലും കാണാതിരിക്കും. കണ്ടില്ലെങ്കിൽ? കണ്ടുകിട്ടുന്നത് വരെ തിരക്കും. എന്റെ അച്ഛനെ കൊന്ന ആ കൊടും പാവിയെ കണ്ടുപിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നത് വരെ എന്റെ മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല. വിഷമിക്കാതിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാം. നമുക്കോ? അതെ, ഞാനും ശ്രമിക്കാം. എനിക്ക് ചെയ്ത ഉപകാരത്തിന് പകരം ചെയ്യേണ്ടത് എന്റെ ധർമ്മമല്ലേ? ആ കൊലപാതയെ കണ്ടുപിടിക്കുന്നതിന് ഇന്നു മുതൽ ഞാനും ഉണ്ട് സഹായത്തിനായി. ഈശ്വരൻ എന്നെ അനുഗ്രഹിക്കും. നമുക്ക് ഒരുമിച്ചൊന്ന് ശ്രമിക്കാം. എന്താ? അയ്യായിരം രൂപ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകും. കറുത്ത കൈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നു. എന്റെ ഭഗവാനെ, ബഹളം വെക്കാതിരിക്കും. ഇത് വെറും ഒരു പേടിപ്പിക്കലായി. നമുക്കാണും പെണ്ണുമായിട്ട് ഒരു കുഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും തെമ്മാടി കറുത്ത കൈയെന്നോ ചുമന്ന കാലെന്നോ പേര് വെച്ച് എഴുതിയാൽ ഉടനെ 5000 10000 കെട്ടി കൊടുക്കണമെന്നോ? പണത്തേക്കാൾ വലുതല്ലേ നമ്മുടെ പൊന്നു മുഴുക്കും. അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരികയാണെങ്കിൽ? നീ എന്താണ് ഈ പറയുന്നത്? ഇന്ന് 5000 ചോദിച്ചു, കൊടുത്താൽ നാളെ 10000 ചോദിക്കും. ഇക്കണക്ക് നീ നാട്ടിൽ എങ്ങനെ ജീവിക്കും? നമ്മുടെ കുഞ്ഞിനെ ആ കള്ളന്മാർ തട്ടിക്കൊണ്ടു പോയാൽ അയ്യോ, അത് ആലോചിക്കുവാൻ പോലും വയ്യ. ഒന്നും അറിയരുത്. ഞാൻ പറഞ്ഞില്ല മോളെ. ഇല്ല പറഞ്ഞു, ഞാൻ അച്ഛനോട് പണക്കമാ. എന്റെ മോള് പോയി കളിക്ക. എന്റെ കൂടെ മുരിനണ്ട. എന്റെ പൊന്നു മോള്. ഞാൻ അമ്മയുടെ മോള. നീ ഒന്ന് സമാധാനമായി, ഞാൻ വെളിയിലോട്ട് ഇറങ്ങിട്ട് വരാം. പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. ഇക്കാര്യത്തിൽ നമ്മെ സഹായിക്കാൻ പറ്റിയ ആളെ എനിക്കറിയാം. തമ്പി അദ്ദേഹം അദ്ദേഹം വിചാരിച്ചാലേ ഈ അക്രമം അവസാനിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹം വിചാരിക്കും. തീർച്ചയായും അദ്ദേഹത്തിന് എന്നെ നല്ലവണ്ണം അറിയാം. പോരെങ്കിൽ ആരെയും സഹായിക്കുന്നതിന് അദ്ദേഹം സദാ സന്നദ്ധനുമാണ്. അദ്ദേഹത്തെ കണ്ടാൽ ഈ കള്ളക്കൂട്ടത്തെ കണ്ടുപിടിക്കാനുള്ള വഴിയുണ്ടാവും. കണിശം, ഞാൻ ചെല്ലട്ടെ. ആ കുഞ്ഞിനെ സൂക്ഷിച്ചോളണേ. ഈ നാട്ടിൽ ഇന്ന് നിലവിലിരിക്കുന്ന ഭീകരമായ അന്തരീക്ഷവും നാട്ടുകാരുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ഭീതിയും നമുക്കാർക്കും തന്നെ അഭിമാനകരമല്ലെന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കടലോരത്തിൽ കാവൽ നിന്നിരുന്ന ഒരു സർക്കാർ ജീവനക്കാരനെ ആരോ ക്രൂരമായി കൊലപ്പെടുത്തിയ കഥ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും. നിത്യമെന്നോണം കൊള്ളയും കവർച്ചയും ഈ നാട്ടിൽ നടന്നു വരികയാണ്. പണവും കൊണ്ട് ഒരൊറ്റ മനുഷ്യനും പുറത്തിറങ്ങാൻ പാടില്ലെന്നായിട്ടുണ്ട് ഈ നാട്ടിൽ. ഇതിനെല്ലാത്തിനും പുറമെ ഇപ്പോഴിതാ പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അക്രമി സംഘത്തെ അമർച്ച ചെയ്യാതെ നാട്ടുകാരായ നാം അടങ്ങുകയില്ലെന്ന് അധികാരികളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നാം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. നാട്ടുകാരായ നാം വിചാരിച്ചാൽ ഈ അക്രമി സംഘത്തെ അമർച്ച ചെയ്യുവാൻ സാധിക്കുമെന്നാണ് എന്റെ വിശ്വാസം. മനോഹരമായി നാടിന്റെ മുഖത്ത് കരുതേക്കുന്ന ആ അക്രമി സംഘത്തെ കണ്ടുപിടിക്കുന്നവർക്ക് 5000 രൂപ പാരിതോഷികം നൽകാമെന്ന് ഞാനിതാ പരസ്യമായി പ്രഖ്യാപനം ചെയ്യുന്നു.
നാട്ടുകാരെ, എന്റെ പ്രിയ സ്നേഹിതൻ മിസ്റ്റർ മാധവ മേനോൻ 5000 രൂപ കൂടി നൽകാമെന്ന് ഇതാ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ ഹിയർ വിളിച്ചത് കൊണ്ടോ കൈകൊട്ടിയത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. ആ അക്രമി സംഘത്തെ കണ്ടുപിടിച്ച് 10000 രൂപയും ഈ നാട്ടുകാരുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും നേടുവാൻ എത്രമേ തയ്യാറുണ്ടെന്നാണ് എനിക്ക് അറിയേണ്ടത്. ആ പറഞ്ഞ ആളുകൾ മുന്നോട്ട് വരട്ടെ. നിങ്ങൾ ഡിറ്റക്റ്റീവ് ഡാം ഡാമോ? യെസ്, മലയാളത്തിൽ ഡാം എന്ന് വിളിക്കും, ഇംഗ്ലീഷിൽ ഡാം. ഇതെന്റെ അസിസ്റ്റന്റ് ശോം, മലയാളത്തിൽ സോമൻ. നിങ്ങൾ പോലീസിലാണോ? നോ നോ, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. ഏതായാലും നിങ്ങൾ ആ അക്രമി സംഘത്തെ കണ്ടുപിടിക്കാമെങ്കിൽ പിടിക്കാമെന്ന് പിടിച്ചൊന്ന് കരുതിക്കോണം. അത് ഡിറ്റക്റ്റീവ് ഡാം ആണ് പറയുന്നത്. ഹലോ, എല്ലാവരും ചിരിക്കാതിരിക്കണം. എങ്കിൽ 10000 രൂപയും ഈ നാട്ടുകാരുടെ എല്ലാം നന്ദി. നന്ദിയൊന്നും വേണ്ട, രൂപ മാത്രം മതി. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താണ്? ചെലവിന് അഡ്വാൻസ് ആയി കുറച്ച് രൂപ വേണം. 1000 രൂപ മതി. നിവൃത്തിയില്ല. എന്തെങ്കിലും തെളിവുകൾ കണ്ടുപിടിക്കാതെ പണം തരാൻ സാധ്യമല്ല. ഒട്ടും ഒട്ടും. ആട്ടെ, രൂപ ഇല്ലെങ്കിൽ വേണ്ട. അവരെ പറ്റി വല്ല ക്ലൂസും ഉണ്ടെങ്കിൽ തന്നാ മതി. ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ആ പോലീസിൽ അന്വേഷിച്ചാൽ. നമ്മുടെ വിക്രം പിള്ളയാ പകയ. ഈ രാത്രിയിൽ എങ്ങോട്ടാണ്? ഒരാളെ കാണണം, സ്വന്തം കാര്യമാണ്. ഇതാ തമ്പിയണ്ണന്റെ വീടല്ലേ? ഇങ്ങനെ വലിയ പുടിയുള്ള ആളാ, സൂക്ഷിക്കണം. സാരമില്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മഹേശ്വരി നമ്മുടെ ഒരു പഴയ കൂട്ടുകാരിയാ. ഓ, പുടി കിട്ടി. ചെല്ലെ ചെല്ലെ. പ്രാണനാഥന്റെ ഇരുമ്പ് പെട്ടി. സദാ പണം പണം എന്നൊരു വിചാരമേ ഉള്ളൂ. അത് നമുക്ക് രണ്ടുപേർക്കും പൊതുവായുള്ള വിചാരമല്ലേ? അതുകൊണ്ടല്ലേ നീ തമ്പി അദ്ദേഹത്തെ കറക്കിയെടുത്തതും ഞാൻ അതിന് സമ്മതിച്ചതും? എന്ന് വെച്ച് കൂടെ കൂടെ 1000 രൂപ തരാൻ പറ്റും. അദ്ദേഹത്തിനോട് ഞാൻ എന്ത് സമാധാനം പറയും? ദൈവത്തോട് പോലും പറഞ്ഞു നിൽക്കാൻ കഴിവുള്ള നിനക്കാണോ അതിന് പ്രയാസം? ഏതായാലും പണം ഉടനെ കിട്ടണം, ഇല്ലെങ്കിലുള്ള അനുഭവം അറിയാമല്ലോ. എന്താണ് ഇങ്ങനെ പറയുന്നത്? എനിക്ക് വിക്രമനെ എന്നെങ്കിലും മറക്കാൻ കഴിയും. എന്റെ കള്ളി, ഇതൊന്നും ഈ വിക്രമനോട് വേണ്ട. നിന്റെ ആ പുളുന്താൻ തമ്പിയുടെ പെട്ടി തുറന്ന് 1000 രൂപ ഇങ്ങ് എടുത്തോണ്ട് വാ. സമയമാകുന്നു, വേഗമാകട്ടെ. സത്യം പറയുന്നതാണ് നിനക്ക് തന്നു. ഈ നോട്ട് നിനക്ക് തന്നു ആര്? പറഞ്ഞില്ലെങ്കിൽ കുറ്റം മുഴുവൻ നിന്റെ പേരിൽ ചുമത്തേണ്ടി വരും. കള്ളനോട്ട് അടിച്ച കുറ്റം മാത്രമല്ല, കടപ്പുറത്ത് നടന്ന ആ കൊലപാതക കുറ്റം കൂടി നിന്റെ പേരിലാകും. വെള്ളം കൊണ്ട് കൊടുക്കൂല്ല. എന്നെ തല്ലി കൊന്നാലും ഞാനില്ല. പണ്ട് മുച്ചിട്ട് കളിച്ചതിന് ഞാൻ നകത്ത് പോയതാ. എന്നെ കണ്ട അവൻ തപ്പികളയും. എടാ കഴുത, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റല്ലോടാ. നീ ഇപ്പോൾ വരുന്നത് എന്റെ കൂടെ മുച്ചിട്ട് കളിക്കാനായിട്ടല്ല. ഡിക്റ്റേറ്റർ ഡാം രാജ്യത്തിന്റെ സോം. നീ കുറച്ച് ഗമയായിട്ട് നിന്നാ മതി, ബാക്കിയായിരുന്നു ഞാൻ ഏറ്റു. ഞങ്ങൾ നിങ്ങൾ തക്ക സമയത്തെത്തി, ഇല്ലെങ്കിൽ അവൻ രക്ഷപ്പെടുമായിരുന്നു. മനസ്സിലായില്ലല്ലോ. ഡിക്റ്റേറ്റർ ഡാം, ഇതെന്റെ അസിസ്റ്റന്റ് സോ. ഓഹോ, നിങ്ങളാണോ അക്രമ സംഘത്തെ പിടികൂടാൻ പുറപ്പെട്ടിരിക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്? യെസ്. ഇവിടെ വല്ല ക്ലൂസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. ക്ലൂസോ? അതെ, വല്ല സൂചന കിട്ടുവാൻ ഞങ്ങൾ എത്തിച്ചാൽ ഒക്കും. ഒന്നെങ്കിലും 5 എണ്ണം ഈ തന്നാട്ടെ മാനെ, വല്ല പഴയതാണെങ്കിലും മതി. അങ്ങനെ വല്ലതും ക്ലൂ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിനകം പിടികൂടുകയില്ലായിരുന്നു. ആ ആ മാധവനന്റെ വീട്ടിൽ ചെന്നാൽ വല്ലതും കിട്ടിയേക്കും. നിങ്ങൾക്ക് ന്യായമായ എല്ലാ സഹായങ്ങളും പോലീസിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇരിക്കണം ഇൻസ്പെക്ടർ. ഞാൻ റൗഡി അങ്ങോട്ട് അയച്ചിരുന്നല്ലോ, അവൻ ആരാണെന്ന് അറിഞ്ഞോ? അത് പറയാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവനെ പരിശോധിച്ചപ്പോൾ കണ്ടുകിട്ടിയ എന്താണെന്ന് അങ്ങേക്ക് ഊഹിക്കാം. എന്താണ്? കട്ടാരിയോ അതോ ടെക്ടോക്കോ? രണ്ടുമല്ല, കള്ളനുണ്ട്. എന്താ? ഒരു കെട്ട് കള്ളനുണ്ട്. അപ്പൊ അവൻ വെറും ഒരു റൗഡിയല്ല, ഇവിടുത്തെ അക്രമി സംഘത്തിൽപ്പെട്ട ഒരുവനായിരിക്കും. സംശയമില്ല. അവനൊന്നും ആ സംഘത്തെ പറ്റി
ഒരു വസ്തു അറിയാൻ സാധ്യമല്ല. അവൻ താ ചോദിച്ചില്ലേ? ചോദിച്ചു. അവന്റെ അക്ഷരം പറയുന്നില്ല. ഭൂമിയെ പോലെ ഒരു ഒറ്റ നിൽപ്പാണ്. ഈ അക്രമി സംഘത്തിന്റെ തലവൻ അതിഭയങ്കരനായിരിക്കണം. അയാളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ കുന്നുകളയുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കണം അവൻ ഒന്ന് മുരിയാടാഞ്ഞത്. ഞങ്ങൾ പരമാവധി ശ്രമിക്കാം. വേണമെങ്കിൽ മിസ്റ്റർ ഭാസു പാടില്ല. പോലീസുമായി ബന്ധപ്പെട്ടവനാണ് ഞാനെന്ന് മറ്റാരും അറിയാൻ പാടില്ല. സോറി, ഞാൻ മറന്നുപോയാ കഴിഞ്ഞു. ആ പിന്നെ നിങ്ങളിവിടെ വരുന്നത് പോലും രഹസ്യമായിട്ട് വേണം. ശരി. ആ കേശവനെയാണോ പോലീസ് പിടിച്ചത്? അതേ അമ്മ, ആ കേശവനെ തന്നെ പിടിച്ചുകൊണ്ട് പോയി. അവൻ കണ്ടപാനം കുടിച്ചിട്ട് കടപ്പുറത്ത് വെച്ച് ഏതോ പെണ്ണിനെ പിടികൂടി. ആളുകൾ പിടിച്ചു കെട്ടി പോലീസിൽ ഏൽപ്പിച്ചു. കയ്യിൽ വല്ലതും ഉണ്ടായിരുന്നു? അവന്റെ പക്കൽ കുറെ പെസകുള്ള നമ്മുടെ നോട്ടുകളുണ്ടായിരുന്നു. ശരി, അവനൊന്നും ഉരിയാടി പോകരുത്. മനസ്സിലായോ? ഇന്നുച്ചയ്ക്ക് തന്നെ സാധിക്കും. അതിവിജയനേറ്റു. ആ പിന്നെ നീ ഈ വേഷം മാറിയിട്ട് വേണം പോവാൻ. ചോറ് നീ ഏതാ? ആ ഹോട്ടലിൽ പുതുതായി വേലയ്ക്ക് വന്നവനാണ്. മഹാകുറച്ചില്ലായി. ഇവൻ വല്ലതും പുറത്തു പറയുമെന്ന് കരുതി ആരോ ഈ കടുങ്കൈ ചെയ്തതാണ്. ഞാൻ എന്നേ നിന്നോട്.
കൃഷി എന്ന് പറയുന്നത് ജന്മിയും കർഷകരും തുല്യ പങ്കാളികളായുള്ള ഒരു കൂട്ടുയത്നമാണ്. ലാഭനഷ്ടങ്ങൾ ഇരുകൂട്ടരും ഒരുപോലെ പങ്കുവെച്ചെടുക്കണം, അതാണ് അതിന്റെ ശരി. ആ നെല്ലളന്ന് കൊടുത്തിട്ട് വല്ലതും വാങ്ങി കഴിച്ചിട്ട് പോയി. ഞാനെല്ലാം കേട്ടു. അല്ലെങ്കിൽ നീ പൊട്ടിയായിരിക്കണം. ഞാൻ അത്രയ്ക്ക് ഉറക്കയാ പറഞ്ഞത്. എന്തോന്ന് ഭാവിച്ചാ ഇനെ കണ്ണി കാണുന്നവർക്കെല്ലാം നെല്ലും പടവും വാരി കൊടുക്കുന്നത്? വേണമെങ്കിൽ നിനക്കും കുറെ തരാം. എന്താ മോളെ തെറ്റ്? ചിറ്റമ്മയ്ക്ക് ഇഷ്ടം പോലെ എടുക്കാമല്ലോ. കൊള്ളതാ, അപ്പൊ കാണാ അച്ഛന്റെയും മോടെയും മുഖം മാറുന്നത്. എന്തിന്? ദേ നോക്ക്, നിന്റെ നാക്കൊന്നും എന്റെ നേരെ കാട്ടരുത്. എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമാ, എന്നോട് പറ മോളെ. ചുമ്മാതല്ല പെണ്ണിങ്ങനെ വഷളായി പോയത്. എങ്ങനെ? ഒരടക്കും ഒതുക്കും ഇല്ലാതെ ആരോടും നാക്കിട്ടടിക്കുക, ആരുടെ കൂടെയും ഒറ്റയ്ക്ക് പോവുക. കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേർക്ക് യോജിച്ചതാണോ ഇതൊക്കെ? പെണ്ണുങ്ങളായ ഒരടക്കും ഒതുക്കവും വേണം. എവിടെ പ്രായത്തിൽ ഞാൻ ഒരു ആൺകുട്ടന്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ ഒരു പുരുഷനോട് വാതുറന്നും സംസാരിച്ചത് തന്നെ. മതി മതി, ഇങ്ങോട്ട് മാറുന്നില്ല. മേലാൽ ഒരൊറ്റ പുരുഷനോടും നീ സംസാരിക്കാൻ പാടില്ല. ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ മുദ്രക്കൈ കാണിച്ച് വേണം ഉത്തരം പറയാൻ. മനസ്സിലായോ? നാട് മുഴുവൻ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. പ്രതിഷേധ മീറ്റിംഗിന് ആയിരക്കണക്കിനാണ് ആൾ കൂടിയത്. അത് നല്ലതല്ലേ? ആളുകൾ കൂടി സഹായിച്ചെങ്കിൽ മാത്രമേ ഈ അക്രമസംഘത്തെ വേഗം കണ്ടുപിടിക്കാൻ കഴിയും. പോലീസിനെ പഴിക്കുകയാണ് പലരും. സാരമില്ല, ഇന്ന് പഴിക്കുന്നവർ നാളെ പ്രശംസിക്കും. ആട്ടെ, ആ മേനന്റെ വീട്ടിൽ താവിട്ടിട്ടു 10 കോൺസ്റ്റബിൾസിനെ സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ വേണ്ട, അവരെ പിൻവലിക്കണം. എന്ത് പിൻവലിക്കാൻ? അതെ, പോലീസ് കാവലുണ്ടെന്നറിഞ്ഞാൽ ആ അക്രമസംഘം കുട്ടി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയില്ല. അതല്ലേ നമുക്ക് ആവശ്യം? അല്ല, കുട്ടി അവർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പൊ നമുക്ക് അവരെ പിടികൂടണം. എങ്കിൽ മാത്രമേ ആ കള്ളക്കൂട്ടത്തെ പറ്റി വല്ലതും അറിയാൻ സാധിക്കും. കുട്ടി അവർ തട്ടിക്കൊണ്ടുപോയാൽ? പോകയില്ല. ഞാൻ ഇന്നു മുതൽ രാപ്പകൽ ആ പരിസരങ്ങൾ ഉണ്ടായിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കും. ഇന്നല്ലേ മേനവന്റെ കുഞ്ഞിനെ? അതേ മൻ, രാത്രി 12 മണിക്ക്. എല്ലാവരെയും അറിയിച്ചോ? ആളയക്കാൻ പോകും. വളരെ സൂക്ഷിക്കണം, എല്ലാം കരുതിയിട്ടുണ്ട്. ആ കാതറിന്റെ കടയിൽ പോയി 1 രൂപയ്ക്ക് 6 വാങ്ങിച്ചോ. ഇവിടുത്തേക്കാണെന്ന് പറഞ്ഞാല് നല്ലത് നോക്കി തരികയുള്ളു. മനസ്സിലായി? നാളെ ആട്ടും മോളെ. എല്ലാരും കളിക്കുക, ഞാൻ മാത്രം ഇവിടെ തനിച്ച്. എന്റെ മോള്, അമ്മ എന്തിനാ കരയുന്നു? കരയാതമ്മേ. മോള് കളിക്കാൻ പോകുന്ന് പറഞ്ഞിട്ടാ അമ്മ കരയുന്നു. ആണോ അമ്മേ? ഇന്ന ഞാൻ പോകുന്നില്ല. കരയാതമ്മേ. അമ്മ കരഞ്ഞ എനിക്കും കളിച്ചിൽ വരും. എന്റെ തക്കം നോക്കിക്കൊള്ളെ, ഞാൻ ഇപ്പൊ വരാം. അപ്പോഴേ നമ്മുടെ പഴയ ബാലൻസ് തീർന്നില്ലല്ലോ. ഓ ശരി തന്നെ, നമ്മൾ അത് മറന്നുപോയി. കുടി, നിങ്ങളുടെ കടം തീർന്ന. അല്ല, തീർന്നാണ്. കള്ളനെ വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും, 5000 കിട്ടും നമ്മൾ കൈ 5000 കിട്ടും. കള്ളനെ വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും, 5000 കിട്ടും നമ്മൾ കൈ 5000 കിട്ടും. കണ്ടാൽ നല്ലൊരു പെണ്ണ് കണ്ടുപിടിക്കണം ഇന്ന്, കണ്ടാൽ നല്ലൊരു പെണ്ണ് കണ്ടുപിടിക്കണം ഇന്ന്.
നാലുപേരെ വിളിച്ചു നമുക്കൊരു താലികെട്ടു നടത്തേണം. പെണ്ണിനു വാഴാൻ വീടുണ്ടോ? പൊന്നാഭരണമിടുന്നുണ്ടോ? മാനത്തങ്ങനെ പൊക്കിപ്പൊക്കി മാളികയൊന്നു ചമയ്ക്കും ഞാൻ, മണി മാളികയൊന്നു ചമയ്ക്കും ഞാൻ. കള്ളന വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും. അയ്യായിരവും കിട്ടും, നമ്മൾ കയ്യായിരവും കിട്ടും. പുതുമണവാട്ടിയും ഒന്നിച്ച് മധുവിതു കൊള്ളാൻ പോകണ്ടേ? മധുവിതു കൊള്ളാൻ പെണ്ണും ഞാനും മധുരയിലേക്കൊരു പോക്കുണ്ട്. കൂട്ടിനായോട്ടിക്ക് കൂടെ ഞാനും പോരത്തോ? കൂട്ടിനായോട്ടിക്ക് കൂടെ ഞാനും പോരത്തോ? വാ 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 വാ, കള്ളന വഴിയിൽ മുട്ടും, കണ്ടാലുടനെ തട്ടും. അയ്യായിരവും കിട്ടും, നമ്മൾ കയ്യായിരവും കിട്ടും. അഞ്ചും ചെല്ലുമ്പോഴൻ പഞ്ചാരക്കിളി വെറുമല്ലോ. അഞ്ചും അഞ്ചും ചെല്ലുമ്പോഴൻ പഞ്ചാരക്കിളി വെറുമല്ലോ. ഉണ്ണിക്കന്നൊരു പേര് കൊടുക്കാം, ഉണ്ണിക്ക് കിട്ടൻ കൊള്ളാമോ? ഉണ്ണിക്കന്നൊരു പേര് കൊടുക്കാം, ഉണ്ണിക്ക് കിട്ടൻ കൊള്ളാമോ? ഡിങ്കട ഡിങ്കട ഡിങ്ക, ഓ ഡിങ്കട ഡിങ്കട ഡുങ്ക, ഡിങ്ങടങ്ക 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 ഡങ്കര ഡിങ്കര ഡുങ്ക. ഉണ്ണിക്കിട്ടനുറങ്ങുമ്പോഴൊരു സ്വർണ്ണക്കുടവും എടുത്തോണ്ട് പെണ്ണുങ്ങളുമായി കിന്നാരത്തിന് പെണ്ണും വിള്ളകിനറ്റിൽ പോ. ഉണ്ണിക്കിട്ടനുറങ്ങുമ്പോഴൊരു സ്വർണ്ണക്കുടവും എടുത്തോണ്ട് പെണ്ണുങ്ങളുമായി കിന്നാരത്തിന് പെണ്ണും വിള്ളകിനറ്റിൽ പോ. കുട്ടനുണർന്നു കരഞ്ഞാലോ, തൊട്ടിൽ നിന്നു വധിച്ചാലോ? വിടുമോ ഞാൻ എൻ ഭാര്യയെ ഇങ്ങനെ പിടലിക്കിട്ടൊറ്റയിടി? ചേട്ടൻ നിറ്റമലർപ്പൊടി അപ്പടി തട്ടി തൂരിപ്പോയല്ലോ ചീപ്പ. ഇപ്പോഴാര് കണ്ടാലും നൈറ്റ് ഡ്യൂട്ടി പോലീസാണെന്നേ പറയൂ. പക്ഷെ ഒരു കാര്യം, വെറുതെ ലാച്ചാറടിച്ച് പൂച്ച് പുറത്താക്കിയാലുണ്ടല്ലോ, പറഞ്ഞേക്കാം. ഒരു അക്ഷരം പറയില്ല. ശരി, സ്പെഷ്യൽ വീഡിയോ എടുത്തല്ലോ, പാക്കറ്റിൽ ഉണ്ട്. കൃത്യം 12 മണിക്ക് തന്നെ കാര്യം സാധിക്കണം, ഞങ്ങൾ റോഡിലുണ്ടായിരിക്കും. പൊയ്ക്കോ. യാതൊന്നും വിഷമിക്കാനില്ല. ഈ ഡിക്കറ്റു ഡാം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി, അവന്മാരൊന്നും ഈ വഴിയെ നടക്കില്ല. അത് വേണ്ടാണെന്നാൽ അവന്മാരെല്ലാം തപ്പി അകത്താണ്. നീയോ? ഞാനെന്ന് വെച്ചാ സ്റ്റേഷനിൽ ഇൻസ്പെക്ടർമാൻ പറഞ്ഞേച്ചതാ രാത്രി ഇവിടെ കാവലിരിക്കാൻ. എന്തായാലും പോലീസിന് ബുദ്ധിയുണ്ട്, യൂണിഫോം ഇല്ലാതല്ലേ അയച്ചിരിക്കുന്നത്. ആട്ടെ, നിങ്ങളുടെ കൈ കൈത്തോക്കുണ്ടോ? കൈത്തോക്ക് എമ്മതേ മാത്രമേ ഉള്ളൂ. അല്ല, ചുമ്മാ ചോദിച്ചേ ഉള്ളൂ, ഞങ്ങൾക്ക് അതിന് ആവശ്യമൊന്നുമില്ല. ഏതായാലും ഒരാളെ കൂടെ കൂട്ടിന് കിട്ടേ നന്നായി. ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങണം. ഒരു ഈച്ചിതിലൂടെ പറഞ്ഞാൽ ഈ ഡിക്റ്റു ഡാം അറിയും. പോണം. ഇങ്ങനെ പേടിച്ചാലോ? ഒരു കരിയിൽ അരങ്ങിയാൽ മതി, ഞാൻ ഞെട്ടിപ്പോവും. നീ എന്താ ഉറങ്ങാത്തത്? ഉറക്കം വരണ്ടേ? കുറച്ചു നേരം കിടക്കുമ്പോൾ ഉറങ്ങിക്കൊള്ളും. ഇന്നലത്തെ പോലെ ഉറക്കം വിളിച്ചിരിക്കാനാണോ ഭാവം? ആരെങ്കിലും ഉണർന്നിരിക്കണ്ടേ? അതിനല്ലേ കൂടുതൽ വേലക്കാരെ കാവലിട്ടിരിക്കുന്നത്. പോരെങ്കിൽ ആ ഡിറ്റക്റ്റീവും ഇല്ലേ? ഉണ്ട്, സ്റ്റേഷനിൽ നിന്നൊരു പോലീസുകാരനെ വായിച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് ഉറങ്ങാൻ സാധ്യമല്ല. 3-4 ദിവസമായില്ലേ ഉറക്കം വിളിച്ചിരിക്കുന്നു. ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങി, വേണമെങ്കിൽ ഞാൻ. അതേതായാലും വേണ്ട, നീ കിടന്ന് ഉറങ്ങിക്കൊള്ളൂ. ഇങ്ങനെ ഉറക്കം വിളിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഉറങ്ങും? അതിനെന്താ, ഞാൻ ഈ പുസ്തകം വായിച്ചോണ്ടിരുന്നുള്ള, നീ കിടന്ന് ഉറങ്ങ. ഇഷ്ടം
വല്ലാത്ത ക്ഷീണം. ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ തല നേരെ നിൽക്കുന്നില്ല. ഞാൻ ഒന്ന് ചരഞ്ഞോട്ടോ. ിനകത്തൊട്ട് ചവിട്ട് പോലെയല്ലേ. തലയ്ക്കകത്തോടെ ഒരൊറ്റ പാച്ചിൽ നല്ല രസം. രസം തുടങ്ങുന്നതേ ഉള്ളൂ. കറങ്ങി Thank you.
എല്ലാ നേരവും കിടന്ന് കരഞ്ഞാലും ഒന്ന് രണ്ട് ദിവസം ക്ഷയിക്കും. കുഞ്ഞിന് ഒരു അപകടവും സംഭവിക്കില്ല. ആദ്യമേ തന്നെ ചോദിച്ച പണം കൊടുത്തിരുന്നെങ്കിൽ ഈ തീരുന്നുമായിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? ഈ ഇരുപതാം നൂറ്റാണ്ട് ഇങ്ങനെ ഒരു ചതി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ലേ? ആ കാലന്മാരെ എന്റെ കുഞ്ഞിന് വല്ല ആഹാരമെങ്കിലും കൊടുക്കുമോ? അതോ പട്ടിണിയിട്ട് കൊല്ലുമോ? എന്തോ ഈ ഭാര്യ പിടിക്കി ഇതെന്ത് പറയാനാണപ്പ നമ്മൾ കുഴപ്പിക്കാൻ വന്നിരിക്കുന്നത്? അവിടെ പോ, അവിടെ കട നമുക്ക്. ഇന്ന് വേണ്ട, പോകും. അല്പം കൂടിപ്പോയല്ലേ ചീഫ്? അത് സാരമില്ല, ആളറിയാതെ വേഷം കിട്ടുന്നതാണ് ഒരു യഥാർത്ഥ ടിക്കറ്റിന്റെ സാമർത്ഥ്യം. അത് നിനക്ക് മനസ്സിലായോ? എന്നല്ല, നിനക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് പോലും നിന്നെ കണ്ടിട്ടോ എന്റെ അയ്യോ. ഒന്ന് ചുമ്മാ ഇരുന്നു, വല്ലവരും കാണും. ഇതെല്ലാം കൂടെ വലിച്ചു കെട്ടിക്കൊണ്ട് നടന്നിട്ട് വല്ലാത്ത ദാഹം. ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളമെങ്കിലും വാങ്ങിച്ചോണ്ട് വരാൻ പോകുന്നു. നാരങ്ങാവെള്ളം നിനക്ക് ഞാൻ മേടിച്ചോണ്ട് തരണമെന്ന്. പിന്നല്ലാണ്ട് പെണ്ണുങ്ങൾ കടയിൽ പോയി നാരങ്ങാവളം കുടിക്കോ? ഇതല്ലാത്ത കൂത്ത്. എടാ, നീ എന്നോട് വെളക്കിലെടുക്കണ്ട, ഓരോ ഒറ്റയടിക്ക് നിന്നെ ഞാൻ ആണാക്കി തരും. ആരാണ്ട് വരുന്നു? ആരാണ്ട് വരുന്നു? നിന്റെ ദാഹത്തിന് പറ്റിയ സാധനം ദാ വരുന്നു. നിന്റെ കൊഞ്ചിലും കൊഴച്ചിലും എല്ലാം ആ മുതലാളോട് കാണിക്ക. ഞാൻ ഈ കലിങ്ങിന്റെ അവിടെ പതുങ്ങിയില്ല. എന്ത് വില? വിലയെല്ലാം പിന്നെ പറയാൻ പറ്റി. ഇഷ്ടം പോലെ എടുത്തു തന്നെ ചൂട് മാറിട്ട്. അതിനല്ല, നമുക്ക് ആറഞ്ചേശോടെ മാത്രമല്ല പെരുത്ത് ബിസിനസ് എല്ലാം ഉണ്ട്. ഏത്? എനിക്ക് ഇത് മുഴിക്കര വീട്ടിക്കൊണ്ട് തരാം. ഏത്? സംഗതി കൂടി കിട്ടിയ അതെന്താ പെരിഞ്ഞു കളഞ്ഞ്? കുടിച്ചില്ലേ? ഇഷ്ടം പോലെ എടുത്തു തരുന്നു. കുടിച്ചു തന്നെ നമ്മളൊന്ന് കാണട്ടെ. ഇന്നു തന്നെ. അയ്യോ, എനിക്ക് നാണം. എന്തിനി? അതിരിക്കട്ടെ, വീട് എവിടെയാണ്? തടുത്താണ്. അപ്പൊ വരവ് ചെറുക്കാണില്ലേ? മൊരാളി, നമ്മളെ ക്ഷമിച്ച്. ഇഷ്ടം പോലെ അറിഞ്ഞു. നമ്മക്ക് ഈ പൈങ്കിളിനെ പെരുത്ത് പിടിച്ചു. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാണ്ടേ നമ്മുടെ കൂടെ വാ. ഒരു ചായയെല്ലാം കുടിച്ച് കറങ്ങി അടിച്ച് വരാം. ഏത്? കുടി കിട്ടിയാ? വേണ്ടാതെന്നും പറയല്ലേ. നമ്മൾ കളിതമാശ പറഞ്ഞതല്ല, നമ്മക്ക് ഈ ചാത്തക്കുടി അറിഞ്ഞിന് പെരുത്ത് പിടിച്ചു. കാണും വന്ന ഒറ്റ ഇടിക്കും വയ്യത്താക്കും. കയ്യെ കിട്ടിയില്ല. വിടാന നമ്മളെന്ത് കച്ചവടം നിരത്തി? ഓ, അവിടെ നിക്കേ, ചോദിക്കട്ടെ. എന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. നോക്കി പെരുത്ത് വറുക്കത്തുണ്ട്. ഓ, ഇടോ, ഇതെന്റെ വൈഫാണ്, അറിയാമോ? നോക്ക്, തടി ശീത്തിയുണ്ടി പണി നോക്കിപ്പോ. നമ്മൾ അടിപിടി മോസരമല്ല, കുറെ ബസ്സുള്ളവനാണ്. ഇടോ, എന്റെ ഭാര്യയാണവൾ, അറിയാമോ? അവിടെ കട നമുക്ക്. കൊടന്നു കളഞ്ഞു ചേട്ടാ. ഇബിലീസ്, നീ വന്ന് നമ്മുടെ കൈ കിട്ടിയെങ്കിൽ ഇന്നെ പറത്തി കളഞ്ഞു ഇല്ലേ? അവിടെ കട നമുക്ക്. അവിടെ കട Thank you.
തല്ലുപോയില്ല, അവനങ്ങ് പോയി. അല്ലാണ്ട് എന്ത് ചെയ്യാനാ ചീഫെ, ഉടുമ്പ് പിടിക്കുന്ന വല്ലയോ കയറി പിടിച്ചു കളഞ്ഞ മഹാഭാവി. ഈ വേഷം ഏതായാലും ഇനി അപകടമാ. ഇനി ആരെങ്കിലും വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്ഥലം വിടാം. അവനേതായാലും ആറഞ്ച് ഇട്ടിട്ട് പോയി. നാളെ രാത്രി 9 മണിക്ക് 10,000 രൂപ നിങ്ങളുടെ വീടിന് 2 മൈൽ കിടക്കുള്ള ആ പൊളിഞ്ഞ കോട്ടയിൽ കൊണ്ടുവച്ചാൽ നിങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചു തരുന്നതാണ്. ഈ വിവരം പോലീസിൽ അറിയിക്കുന്ന പക്ഷം നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാവും. ഓർമ്മിച്ചുകൊള്ളൂ, ഇതാണ് അവസാനത്തെ അറിയിപ്പ്. കറുത്ത കൈ ഇത് നോക്ക്. അങ്ങൊരു ചിത്രകാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ പലതും എന്നെ പറ്റി പലരും അറിയാത്തതായി ഉണ്ട്. എന്തെല്ലാം? ഞാനൊരു പാവമാണെന്ന്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന്, ആരെയും സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന വിഡ്ഢിയാണെന്ന്. ഇങ്ങനെ സംസാരിക്കാനേ അറിയാവോ? രാധയുടെ മുഖവും തെളിയട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. എന്റെ മുഖം തെളിയണമെങ്കിൽ ആ കൊലപാതകം തെളിയണം അല്ലേ? അതെ, ആ ദ്രോഹിയുടെ മുഖം വീണ്ടും ഒന്ന് കണ്ടെങ്കിൽ. നിശ്ചയമായും സാധിക്കും രാധേ. നിന്റെ അച്ഛനെക്കൊന്ന് ആ മഹാഭാവി കണ്ടുപിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതല്ല. ഭാഗ്യവശാൽ ആ കള്ളക്കൂട്ടത്തിൽപ്പെട്ട ചിലരെ ഞാൻ നേരിട്ട് കാണാനിടയായി. ഉള്ളതോ? എപ്പോ? എന്നെ കൂടെ വിളിക്കാഞ്ഞത് എന്ത്? അതിനുള്ള സമയമായില്ല. പക്ഷെ ഒന്ന് പറയാം, സമയമാകുമ്പോൾ ഞാൻ വിളിക്കും. അപ്പോ അപകടത്തെപ്പറ്റി ആലോചിക്കാതെ എന്റെ കൂടെ വരണം. അതിലെങ്ങേക്ക് സംശയമുണ്ടോ? സന്ധ്യാകാരായി, വീട്ടിലേക്ക് പോകും. ഇനി നാം തമ്മിൽ ഇവിടെ സംസാരിക്കുന്നത് ശരിയല്ല. നീ എഴുത്ത് വായിച്ചതല്ലേ? ഞാൻ ഒറ്റയ്ക്ക് പണവും കൂടി ചെല്ലണമെന്നല്ലേ എഴുതിയിരിക്കുന്നത്? തനിച്ചു പോയാൽ വല്ല അപകടവും? പോയില്ലെങ്കിൽ കുഞ്ഞിനായിരിക്കും അപകടം. നീ ഒന്ന് സമാധാനമായിരിക്കെ. ആ കോട്ടയിലേക്ക് കഷ്ടിച്ച് 2 മൈലല്ലേ ഉള്ളൂ. ഞാൻ പണവും കൊണ്ട് വെച്ചിട്ട് 15 മിനിറ്റിനുള്ളിൽ തിരിച്ചു വരാം. അതുവരെ വാതിൽ അടച്ചിരുന്നുള്ളൂ. ഞാൻ ഒന്ന് വിളിച്ചിട്ട് വാതിൽ തുറക്കാവൂ. എന്റെ ഭഗവാനെ, ഒരാപത്തും? ഒന്നും വരില്ല, ധൈര്യമായിരിക്കും. ആശിക്കുന്ന പാപമാണെന്ന് നിങ്ങൾ കൊച്ചിനെ പഠിച്ചിട്ടില്ലേ? നിങ്ങൾ പോയി. Thank you.
അതുണ്ട്. പക്ഷേ കൊണ്ട എങ്കി രൂപ ഇനിയും ഉണ്ടാവും. ഏത് നേരം കളയാണ്ട് രാജ്യ പോയി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കും. ശരി, ആദർ വണ്ടിയിലേക്ക് പോ, ഞാൻ നമ്മുടെ ആളുകളെ നോക്കിയിട്ട് വരാം. ശരി. അവനെ വഴി വെച്ച് കണ്ടെന്നിരിക്കട്ടെ, നമ്മൾ എന്തോ എടുക്കും. അവനെ പിടിക്കാം. നിങ്ങൾ അവനെ കണ്ടിട്ട് നമ്മളൊന്നും ചെന്നില്ല. ചീഫേ, എന്തോ ചെയ്യാനൊക്കെ മുഖം മൂടിയാ നമ്മളല്ലേ രക്ഷപ്പെട്ടത്, അതിന്റെ കിതപ്പല്ലയോ ഈ കേക്കുന്നത്. അവൻ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് അറിയാമോ? നമ്മൾ രക്ഷപ്പെട്ടതേ നമ്മുടെ ആയുസിന്റെ വലിപ്പ അല്ലടാ കഴുത്, അവന്റെ ഇങ്ങോട്ട് അവന്റെ തോക്കിരുന്നത് കൊണ്ടാ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നെങ്കിലേ ഇടിച്ചുണ്ടല്ലോ അവനെ. ഫൗണ്ടേഷൻ ഒക്കെ ഫൗണ്ടേഷൻ. രാധേതിന് തയ്യാറാകുമെന്ന് ഞാൻ അശേഷം കരുതിയില്ല. അങ്ങ് പറയുന്നത് എന്തും അനുസരിക്കേണ്ടത് എന്റെ കടമയല്ലേ? വാസ്തവത്തിൽ ഒറ്റയ്ക്ക് ഞാൻ വിഷമിച്ചു പോകുമായിരുന്നു. അന്നാ കടപ്പുറത്ത് വെച്ച് നാം പരസ്പരം കണ്ടുമുട്ടിയത് ഈശ്വര നിശ്ചയം കൊണ്ടായിരിക്കും. അതെ, അന്ന് മുതൽക്കാണ് നിരാശ നിറഞ്ഞ എന്റെ ഹൃദയത്തിൽ ആശയുടെ പ്രകാശം പരന്നത്. ആ കള്ളന്മാർ പറഞ്ഞ ലാഡ്ജ് ഏതാണെന്ന് അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ. എന്റെ അച്ഛനെ കൊന്ന ആ കൊലപാതകയെ കണ്ടുപിടിക്കാറായെന്ന് എന്റെ മനസ്സ് സദാ മന്ത്രിക്കുന്നു. ധൈര്യമായിരിക്കും, സത്യം തന്നെ എന്നും ജയിക്കും. വരൂ. കണ്ണുകൾ ദൈവം നൽകി കനകവിളക്കുകളുള്ളോരേ, കണ്ണില്ലാത്തൊരു പാവമെന്നേ കണ്ടില്ലെന്നടിക്കരുതേ, ഒരു കാശു തരുവാൻ മടിക്കരുതേ. കണ്ണുകൾ കണ്ണുകൾ ദൈവം
ആഹാരം ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ നമ്മളിപ്പോ എന്തോ ചെയ്യാൻ? അതൊക്കെ വിശക്കുമ്പോ കഴിച്ചോളൂ. ഛീ, മാറി നിൽക്ക്. നിങ്ങൾ തൊട്ടാലി കാർ പോലും നാറും. മാറും. തമ്പുരാനേ, കണ്ണില്ലാത്ത ക്രൂരനാണേ, വല്ലോൻ തരണേ. തമ്പുരാനേ, കണ്ണില്ലാത്ത പാവമാണേ, വല്ലോൻ തരണേ. തമ്പുരാനേ, നന്നറിയണ്ട. ലാഡ്ജിൽ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. അത് ഞാൻ ഏറ്റു. നീയോ? അതെ, ഞാൻ ആ ലാഡ്ജിൽ പോയി. വേണ്ടതാതെ കടുവാക്കൂട്ടിൽ തലയിട്ടാൽ ബുദ്ധിപൂർവം ചെയ്താൽ ഒരു അപകടവും പറ്റിയില്ല. എങ്കിലും സംശയിക്കേണ്ട, ഞാൻ വേഷം മാറിപ്പോകാം. കുഞ്ഞതിനകത്തുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇന്ന് രാത്രി ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാം. ചേട്ടൻ, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ രാധെ, വളരെ സൂക്ഷിക്കണേ. എന്ത് ചെയ്യാനും മടിക്കാത്ത ഘാതകന്മാരുടെ ഇടയിലേക്കാണ് പോകുന്നുള്ള കാര്യം നീ മറക്കരുത്. ഇല്ല, അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകട്ടെ. ശരി. Thank you.
അമ്മാവി ആരെ കാത്തിരിക്കുവാ? എനിക്ക് കാത്തിരിക്കാൻ ഒരാളല്ലേ ഉള്ളൂ ഈ ജീവിതത്തിൽ. എന്നെയോ? ഇന്നെന്താ പതിവില്ലാതെ? പതിവില്ലാത്തൊക്കെ അല്ലേ ഈയിടെ നടക്കുന്നത്. അമ്മാവി എന്താ അങ്ങനെ പറഞ്ഞത്? ഇതേവരെ അമ്മാവി പറയുന്നതിനെതിരായി എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ? എന്നെ ശാസിക്കാൻ അമ്മാവി അല്ലാതെ ആരുണ്ട്? രാധേ, ഈയിടെയായി നീ ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോകുന്നതും മനസ്സിലായി. ഞാൻ ആ കാര്യം അമ്മാവിയോട് പറഞ്ഞില്ല. അമ്മാവി പരിഭ്രമിക്കുമെന്ന് കരുതി. ഞാൻ പരിഭ്രമിക്കുമെന്നോ? എന്തിന്? അയാൾ ആരാ? നീ അയാളെ കാണുന്നത് എന്തിനാ? എന്റെ മോള് തുറന്നു പറ. പറയാ. പക്ഷേ പക്ഷേ ഒന്നും വേണ്ട, വേഗം പറ. പറഞ്ഞാൽ അമ്മാവി വിഷമിക്കരുത്, എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനും ശ്രമിക്കരുത്. നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മാവി എന്റെ അച്ഛനെ കൊന്ന ആ കൊടും പാപിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹവും ഞാനും കൂടി ശ്രമിക്കുകയാണ്. അയ്യോ, അപകടം! അരുത് മോളെ, ആ ദുഷ്ടന്മാർ. ഇല്ല മാവി, എങ്ങനെയെങ്കിലും ഞങ്ങൾ ആ കൊലപാതകയെ കണ്ടുപിടിക്കും. ഇതാ 2000 ഉണ്ട്. ഇനിയും എന്നെ ശല്യപ്പെടുത്തരുത്. ഇതെടുക്കാൻ ഞാൻ എത്ര പാടുപെട്ടെന്ന് ഈശ്വരന് മാത്രം അറിയാം. ആ കലവന് മോളെന്ന് വെച്ചാ പ്രാണനാ. ഇരുമ്പ് പെട്ടിയുടെ താക്കോല് പോലും അവിടെ കയ്യില. അവ കാണെങ്കിൽ എന്നെ കണ്ണേറി കണ്ടുകൂടാ. ഇത്ര തീർച്ച ഒരു പെണ്ണുണ്ടോ? ഏതായാലും ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാ മതി എനിക്ക്. അങ്ങേറ്റം ഒരാഴ്ചക്കകം രക്ഷപ്പെടാം. അതിനു മുമ്പ് കിട്ടാവുന്നിടത്തോളം പണം ആ പുളുന്താന്റെ പെട്ടിയും തട്ടിയെടുക്കണം. അത് ഞാൻ ഏറ്റു. ഞാൻ വരട്ടെ. മോളെ, പിന്നെ എന്റെ ഒരകന്ന ബന്ധുവാണ് ആ പുകയ. അല്ല, അടുത്ത ബന്ധു, വളരെ അടുത്ത ബന്ധു. ഞാനെല്ലാം കേട്ടു ചിറ്റമ്മേ. കഷ്ടം, ചിറ്റമ്മയുടെ പ്രായവും നിലയും എല്ലാം മറന്ന് ഈ പ്രവൃത്തി. എന്റെ അച്ഛൻ ഇതറിഞ്ഞാൽ എത്രമാത്രം ദുഃഖിക്കുമെന്ന് ചിറ്റമ്മ അല്പമെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരാരെങ്കിലും ഇക്കാര്യം അറിഞ്ഞാൽ എന്റെ അച്ഛന് പിന്നെ പുറത്തിറങ്ങാൻ പറ്റുമോ? അഭിമാനിയായി എന്റെ അച്ഛൻ പിന്നെ അരക്ഷണം പോലും ജീവിച്ചിരിക്കുന്നു. അയ്യോ, ആലോചിക്കാൻ പോലും വയ്യ. മാപ്പ്, ഈ പാപയ്ക്ക് മാപ്പ് തരുമോ? നീ എന്റെ കണ്ണു തുറന്നു. ഞാനൊരു മഹാപാപിയാണ്, എനിക്ക് മാപ്പ് തരുമോള്? ചിറ്റമ്മേ, നടന്നതെല്ലാം മറന്ന് ഇനിയെങ്കിലും എന്റെ മോള് പറയുന്നത് പോലെ ഞാൻ ജീവിക്കാം. ഇത് സത്യം ചിറ്റമ്മേ. ഇതിന്റെ ഉറവ ഉണ്ടായിരുന്നത് തുക പോരുന്നാ പൊട്ടി പറയണത്. ഏത് രഹസ്യം കൊടുക്കേ? ഇത് വേണമെങ്കിൽ എടുത്തു, ഇല്ലെങ്കിൽ നിന്റെ പാട്ടിന് പോ. നമ്മൾ ചോദിക്കാൻ മാനിച്ചു. ഡേ നോക്ക്, നിനക്ക് എന്ത് വേണം? ഡേ നിനക്ക് എന്ത് വേണം? അതാണ് കാര്യം. കേട്ടോളേ, ഇവക്ക് ഡാൻസിന്റെ കളി അറിയാമെന്ന് കുടികിട്ടിയ ഡാൻസ് മണ്ണം കൊട്ടി ഏറെ പൊടി പുറത്ത് വരട്ടെ. മാനേജർ, ഞമ്മക്കൊരു ബുദ്ധി വരണം. ഇവിടെ ഇവിടെ നിർത്തിയാരെന്താ? ഇവിടോ? എന്തിന്? അരക്കുന്നതിനിപ്പോ പിടയ്ക്കാതെ ആ പണ്ടാരം പിടിച്ച കൊച്ചി ഞമ്മൾ കൊടുത്തിട്ട് ഒരു ബഹ കഴിക്കുന്നില്ല. കൊച്ചിനോട് കിന്നാനം പറഞ്ഞ് പാല് കൊടുക്കാൻ ഞമ്മക്ക് വശമില്ല. ഏത്? ഈ പെണ്ണിനെ 2 ദിവസം ഇവിടെ നിർത്തിയാ, കൊച്ചിനെ നോക്കിക്കോളൂ. അത് ശരിയാ, പക്ഷെ ഇവൾക്ക് അറിയാമോ കൊച്ചിനെ നോക്കാൻ? അതെല്ലാം പെണ്ണങ്ങൾക്ക് വശമുണ്ടപ്പാ. ഞമ്മൾ ചോദിക്കാം, കൊച്ചിനെ നോക്കാനെ കൊണ്ട് അറിയാവാ? കൊച്ചിനെ നോക്കാനെ കൊണ്ട് അറിയാവാ? ഏത്?
മാനേജർ സംഗതി പിടികിട്ടി കുളി പാസാക്കി കണ്ണിൽ സുറുമെഴുതി പൗഡറിന്റെ പൊടി ഊശി ഉപ്പായും ഇടിയിച്ച് ചായ അടിച്ചു കൊടുക്കുന്നത് കണ്ട എങ്കിൽ ഇവളെ ഇവിടെ തന്നെ നിർത്തിക്കളെ പൊട്ടിയായതുകൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കുകയുമില്ല പാടി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും പറഞ്ഞ സമയത്ത് പറഞ്ഞ തുക മുഴുവൻ പറഞ്ഞ സ്ഥാനത്ത് കൊണ്ടുവച്ചു തമ്പി അദ്ദേഹത്തിനോട് പോലും ആ കാര്യം പറഞ്ഞില്ല എന്നിട്ടും കുഞ്ഞിനെ കൊണ്ടുവിടാത്ത എന്താണെന്ന് മനസ്സിലാകുന്നില്ല എത്ര ദിവസമായി ആ പാവികൾ എന്റെ കുഞ്ഞിനെ കൊണ്ടുവിട്ടില്ലെങ്കിൽ വേണ്ടാത്ത കാര്യം വിചാരിച്ച് എന്തിനാ വിഷമിക്കുന്നത് നിശ്ചയമായിട്ടും ഇന്നോ നാളെയോ കുഞ്ഞിവിടെ എത്തും ധൈര്യമായിരിക്കേ ഹലോ മിസ്റ്റർ ബാസു വരണം വരണം ചിത്രമെഴുത്തല്ല എങ്ങനെ ഇരിക്കുന്നു തിരക്കിടില്ല ഇരിക്കണം പിന്നെ എന്തെല്ലാമാണ് വിശേഷങ്ങൾ സാർ ഞാൻ വന്നത് കാണാൻ അല്ല സാർ അല്ലേ എന്ന് വെച്ചാൽ അതേ എന്ന് പറയണം അതല്ല സാർ ലതേ ലതേ മോളെ ക്ലാസ് വന്നത് നിന്നെ കാണാനാണെന്നും അല്ലെന്നും പറയുന്നു ഏതാണ് ശരിയെന്ന് നീ തന്നെ ചോദിച്ചു മനസ്സിലാക്കി വിഷമിച്ചു പോയി ലതയെ കാണാനല്ലേ വന്നതെന്ന് നേരിട്ടൊരു ചോദ്യം അച്ഛനെല്ലാം നേരെ വാ നേരെ പോയി എന്നാണ് മറ്റു ചിലരെ പോലെ ഒളിച്ചുകളിയൊന്നും അറിഞ്ഞുകൂടാ മറ്റു ചിലർ എന്ന് പറഞ്ഞത് ഈ ഉള്ളവനെ ഉൾപ്പെടുത്തിയാണോ ഉത്തരം തന്നെ തന്നെ അറിയാമല്ലോ എന്താ സ്വരത്തിനൊരു കടുപ്പം കേൾവിക്കാരനൊന്ന് മാറ്റം കൊണ്ട് തോന്നുന്നതായിരിക്കും ഇന്ന് കരുതിക്കൂട്ടിയാണ് പുറപ്പാടും തോന്നുന്നല്ലോ എനിക്കാണെങ്കിൽ ഉടനെ പോവുകയും വേണം വല്ലവരോടും കാത്തിരിക്കാൻ പറഞ്ഞിട്ടാണോ പോകുന്നത് അല്ല ഒരു സ്നേഹിതനെ കാണാൻ പോകണം ഓഹോ അതിന് ലതയുടെ കാറൊന്ന് കടമ്പാങ്ങാൻ വന്നതാ നാളെ രാവിലെ മടക്കിത്തരാം ഡ്രൈവറായിട്ട് ഞാൻ വരാം വേണ്ട എനിക്ക് 10-40 മൈൽ അകലെ പോകണം നേരം വെളുക്കും മടങ്ങുന്നു സമീപകാലത്തുണ്ടായ സ്നേഹബന്ധമാണോ മനസ്സിലായില്ല അല്ല ഈ പുതിയ സ്നേഹബന്ധത്തിന് എത്ര നാളത്തെ പഴക്കമുണ്ടെന്നറിയാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായി പറഞ്ഞാൽ കൊള്ളാം പറയാതിരിക്കുന്നതാണ് ഇരുകൂട്ടർക്കും നല്ലത് ലത എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കാണെന്ന് തോന്നുന്നു ഞാൻ കാർ ചോദിച്ചത് പിൻവലിക്കുന്നു നമസ്കാരം കാറ് എന്റെ വകയാണ് അല്ലാതെ ഈ പൊട്ടിപ്പണ്ണിന്റെ വകയല്ല മിസ്റ്റർ ബാസു കാർ എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നു ലതേ ബാസുവിന് കാർ കൊടുക്കാൻ മടിച്ചതിന് ശിക്ഷയായി നീ തന്നെ ഇവിടെ നിന്നും കാറിറക്കി സമ്മറവില്ലയിൽ കൊണ്ടുവന്ന് കൊടുക്കണം മനസ്സിലായോ മനസ്സിലായോന്ന് യോഗ്യന്മാരെ അറിയാവുന്നവരും ഈ വീട്ടിലുണ്ട് പുറം പൂച്ചുകൊണ്ട് മയങ്ങുന്നവരുമുണ്ട് എന്തായാലും അച്ഛന്റെ ആജ്ഞ അനുസരിക്കാതെ പറ്റുമോ ഡ്രൈവർ റെഡി സാർ കാർ സമ്മർവിലേക്ക് കൊണ്ടുവന്നേക്കും ഞാൻ ഒറ്റയ്ക്കോ അതിനെ വേറെ ആളെ നോക്കണം എന്നാൽ പിന്നെ വരൂ ഇത് കുറെ കടന്നു പോയെന്നാ തോന്നുന്നത് ഇനി രക്ഷയില്ല ഹലോ പോലീസ് സ്റ്റേഷനാണോ അതെ ബാസുവാണ് സംസാരിക്കുന്നത് ഇൻസ്പെക്ടർ അല്ലേ ആ നിങ്ങൾ ഇന്ന് രാത്രി സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരിക്കണം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്യാം ശരി സാർ നിങ്ങൾ ഇതുവരെ തയ്യാറായില്ലേ കൂട്ടുകാരനെവിടെ കൊട്ടും പാട്ടും ഒക്കെ ഞങ്ങൾ ഏറ്റു ഡാൻസ് ചെയ്യാൻ ഒരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നു അത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് സാറാ ആരാണെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിലേ ഇതിന് മുമ്പേ ആ കള്ളക്കൂട്ടത്തെ പിടിക്കലായിരുന്നു അപ്പം സമ്മാനത്തോ കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ വന്നേക്കാം ചേച്ചി എത്ര നാളെ എന്റെ അമ്മയും അച്ഛനും കണ്ടിട്ട് കുറച്ച് സമയം കൂടെ ക്ഷമിച്ചിരിക്കുന്നു അമ്മ അച്ഛനെ കാണാം അമ്മ ഇപ്പൊ എന്നെ കാണാന കരുവായിരിക്കും ഇല്ല കുഞ്ഞെ ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമെന്ന് അമ്മയ്ക്കറിയാം ഞാൻ അടുത്തില്ലെങ്കിൽ എന്റെ അമ്മ ഉറങ്ങിയേയില്ല എന്റെ കുഞ്ഞെ ഇന്ന് രാത്രി
കുഞ്ഞിനെ അമ്മയുടെ അടുക്കൽ കിടന്നുറങ്ങ. ചേച്ചി എങ്ങനെയാ കരയുന്നത്? ഒന്നുമില്ല. ചേച്ചിയെ കണ്ടമാൻ ഉദ്രേക്കോ? പതുക്കെ പറയൂ. ഇവർ കോടിയാണോ? ദുഷ്ടന്മാരെ പേടിക്കണ്ടേ. ചേച്ചി ഇവരെന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? മിണ്ടാതിരിക്കൂ കുഞ്ഞെ, വല്ലവരും കേട്ടാൽ ഇവിടുന്ന് പോകാൻ പറ്റില്ല. കുട്ടി വന്നേ പിന്നെ നീ അനങ്ങണില്ലല്ലോ. പക്ഷേ ആകില്ലേലും ശരക്ക് എന്നിന്റെ ജാതിയാണ്, സൂക്ഷിക്കണം കേട്ടാ. നിങ്ങൾ എവിടെ നിന്ന് വരണപ്പാ? ഞങ്ങൾ കവാലി ട്രൂപ്പാണ്. അതെന്ത് ബലാലാണപ്പാ? കവാലി കേട്ടിട്ടില്ല? നിങ്ങൾ പെരുത്ത് പെരുത്ത് മോശം. ഏയ് നോക്ക്, ബഹിരമായിട്ട് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ല. ആദരേ, ചുമ്മാ വഴക്കുണ്ടാക്കല്ലേ. ഏയ് ഇവിടെ കാവാലിയും കിവാലിയൊന്നും വേണ്ട, പോയി. അങ്ങനെ പറയല്ലേ, ഞങ്ങൾ പെരുത്ത് ദൂരെ നിന്ന് വരണവരാണ്. നാളെ അടുത്തൊരു നാട്ടിയില് ഞങ്ങളുടെ പാട്ടും ഇവയുടെ ഡാൻസും ഉണ്ട്. അപ്പൊ ഇത് ഡാൻസ് ആണ്? എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ. ഏത് ഫസ്റ്റ് ഡാൻസ് സാമ്പിള് കാണണോ മോളെ? പാട്ടും കൂത്തൊന്നും ഇവിടെ വേണ്ട. അതെന്താണ് അപ്പൊ അങ്ങനെ പറയണത്? നമുക്ക് ഡാൻസ് എന്ന് പറഞ്ഞ പെരുത്ത് ഇഷ്ടമാണ്. ഇന്ന് രാത്രിയിൽ ഇവിടെ ഡാൻസും ഇവരുടെ പാട്ടും ബഹിരമായിട്ടൊന്ന് കാണണം. ഏത് ഇവിടെ കിട്ടിയ കാതരെ? നിങ്ങൾ ഉണ്ടാണ്ടിരി മാനേജര്, നമുക്ക് ഇച്ചിരി ഡാൻസിന്റെ കളി വേണം. ഏത് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയ നിങ്ങൾ വരെ കാത്ത കൊമ്പത്തെ കൽക്കണ്ട കനിയാണ് പെണ്ണ്. പൂക്കാത്ത മാവിൻ്റെ കായ്ക്കാത്ത കൊമ്പത്തെ ക്യാ ബാത്ത് കണ്ട കനിയാണ് പെണ്ണ്. അരേ ബഹുവാ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര പാക്കുകൊണ്ടൻ നെഞ്ചു തളരുണു പൊന്നേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര പാക്കുകൊണ്ടൻ നെഞ്ചു തളരണു പൊന്നേ, പഞ്ചസാര പാക്കുകൊണ്ടൻ നെഞ്ചു തളരണു പൊന്നേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ. ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ, ഒട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ, ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ, ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ, നോട്ടമെറിഞ്ഞെന്റെ കൽബ് കെട്ടിയ കോട്ട പൊളിക്കരുതേ, എന്റെ കോട്ട പൊളിക്കരുതേ, നോട്ടമെറിഞ്ഞെന്റെ കൽബ് കെട്ടിയ കോട്ട പൊളിക്കരുതേ,
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ പഞ്ചസാര പാപ്പുണ്ടരുന്ന പെണ്ണെ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ ഓ കൊഞ്ചി വന്ന പെണ്ണെ പഞ്ചസാര പാത്തുകൊണ്ടൻ നെഞ്ച് തളരുന്നു പൊന്നേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അവളൊരു കുരുവിക്കുഞ്ഞിനെ പോലെ കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അവളൊരു കുരുവിക്കുഞ്ഞിനെ പോലെ കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയ റോട്ടം കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയ റോട്ടം കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയ റോട്ടം പഞ്ചവർണ്ണ തത്ത പോലെ കുഞ്ചി വന്ന പെണ്ണെ പഞ്ചസാര പാത്തു കൊണ്ട് നെഞ്ചു തളരുന്ന പൊന്നെ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര പാത്തു കൊണ്ട് നെഞ്ചു തളരുന്ന പെണ്ണേ പഞ്ചവർണ്ണ ഞാൻ സംശയിച്ചത് ശരിയായി നീ ഇത്ര മിടുക്കിയോ Thank you.
രാധെ, നീ വേഗം കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് വരൂ. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം. ചേച്ചി പിന്നെ വരാം. മോള് പോയി വാതത്തട്ടെ അച്ഛനെ വിളിക്കണം. അമ്മേ, അമ്മേ, അച്ഛാ, അച്ഛാ, അമ്മേ, അമ്മേ. എന്റെ മോളെ,
രാത്രി മുഴുവൻ ഡ്രൈവ് ചെയ്യേണ്ടി വന്നു. സ്നേഹത്തിന്റെ വീട്ടിൽ നിന്ന് തിരിക്കുമ്പോൾ തന്നെ മണി ഒന്ന് കഴിഞ്ഞു. ഒരു മണിക്കെങ്കിലും തിരിച്ചല്ലോ, അത് തന്നെ ഭാഗ്യം. പിന്നെയും തുടങ്ങിയ പരിഭവം. ആ നല്ല മുഖത്തിന് ഈ ഭാവം തീരെ ചേരുന്നില്ല. പല മുഖങ്ങളുമായി പഴകുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. ലതേ, നിനക്ക് എന്താണ് ഈ സംശയം? സംശയം
കണ്ണുകൊണ്ട് കണ്ടത് കാതുകൊണ്ട് കേട്ടത് ഒന്നും കൂട്ടാക്കാതെ ഞാൻ അങ്ങയെ വിശ്വസിച്ചു പക്ഷേ അങ്ങനെ വഞ്ചിച്ചു ഇല്ല ലതി ഞാൻ നിന്നെ വഞ്ചിച്ചിട്ടില്ല വഞ്ചിക്കുകയുമില്ല ഇല്ല പിന്നെ ഇതിന്റെ അർത്ഥം എന്താണ് കള്ള കള കെട്ടി ചമച്ച് എന്നെ കബളിപ്പിക്കാൻ നോക്കണ്ട സത്യം പറയും ഇന്നലെ രാത്രി അങ്ങയുടെ കൂടെ കാറിലുണ്ടായിരുന്ന സ്ത്രീ ആരാണ് ക്ഷമിക്കൂ അവൾ ആരെന്ന് പറയുവാൻ ഇപ്പൊ നിവർത്തിയില്ല പക്ഷെ ഞങ്ങൾ തമ്മിൽ ഏറ്റവും പരിശുദ്ധമായ ബന്ധം മാത്രമേ ഉള്ളൂ പരിശുദ്ധമായ ബന്ധം അതുകൊണ്ടാണോ സ്നേഹിതനാണെന്ന് കള്ളം പറഞ്ഞ് രാത്രിയിൽ അവളെയും കൊണ്ട് അരുത് പരമാർത്ഥം അറിയാതെ ആരെയും പഴിക്കരുത് പരമാർത്ഥം എന്താണെന്ന് പറയാതെ എങ്ങനെ അറിയും അങ്ങ് പറയുന്നത് പോലെ പരിശുദ്ധമാണ് നിങ്ങളുടെ ബന്ധമെങ്കിൽ അത് എന്നിൽ നിന്നും ഒളിക്കുന്നത് എന്തിന് പറയും അവൾ ആരാണ് ഇന്നലെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയത് എവിടെയാണ് രണ്ടിനും ഉത്തരം പറയാൻ കാലമായി എന്നെ വിശ്വസിക്കൂ എന്റെ എല്ലാ വിശ്വാസങ്ങളും തകർന്നു അങ്ങനെ ശല്യപ്പെടുത്താൻ ഇനി ഞാൻ വരികയില്ല ആ പരിശുദ്ധ ബന്ധം തന്നെ പുലരട്ടെ എന്നെ മറന്നേക്കൂ ഇപ്പൊ നമ്മൾ രണ്ടാളുമായല്ലേ പുള്ളി ഇനി എന്ത് ചെയ്യുമോ ചെയ്യാനൊന്നേ ഉള്ളൂ യേമാനെ കണ്ട് കണക്ക് പറഞ്ഞ് നമ്മുടെ പങ്ക് മാങ്ങി സ്ഥലമിടണം അതെങ്ങനെ ഒക്കും പിള്ളേ യജമാനെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതുവരെ ആ മാനേജറി നമുക്ക് രൂപം വേണ്ട ഇനിയോ ഇനി കാണാതെ ഒക്കുമോ രണ്ടു ദിവസത്തിനുള്ളിൽ കപ്പൽ വരുമെന്നല്ലേ പറഞ്ഞത് യജമാനിപ്പം പെരുത്ത് ഹറാമായി എങ്ങനെയെങ്കിലും നമ്മളെ പറ്റിച്ച ആ പഹനെ കണ്ടുപിടിച്ചിട്ട് യജമാനെ കണ്ട നമ്മൾ ചോദിക്കണ തുക ഏത് കാര്യം ശരി തന്നെ പക്ഷേ അവനെ പിടിക്കാൻ പോയി നമ്മളും നിങ്ങൾ വേണ്ട എന്നൊന്നും പറയല്ലേ എങ്ങനെയെങ്കിലും ഉള്ള പണം മേടിച്ചോണ്ട് സ്ഥലം വിടണം ഓ പിടികിട്ടുന്നവനെയെല്ലാം ആ ഭയങ്കരൻ കൊന്നുകളയുന്നല്ലോ ഇൻസ്പെക്ടർ ആ സംഘത്തിലവനെ കണ്ടുപിടിക്കാതെ ഈ അക്രമ സംഘത്തെ അമർച്ച ചെയ്യാൻ സാധ്യമല്ല ഇത് വിഷമം പിടിച്ച ഒന്നാണെന്ന് എനിക്കറിയാം എങ്കിലും അത് സാധിക്കാതെ ഞാൻ ഈ നാട്ടിൽ നിന്ന് മടങ്ങുകയില്ല അതിനെപ്പറ്റി ഇന്ന് വരെ ഒരു തുമ്പും കിട്ടാത്തല്ലാണ് അത്ഭുതം കിട്ടും കിട്ടണം വേണ്ടി വന്നാൽ എന്റെ ജീവൻ അപകടത്തിലാക്കി ഞാൻ അവനെ കണ്ടുപിടിക്കും ആ കറുത്തക ആരുടേതാണെന്ന് എനിക്കറിയണം അതിന്മേൽ വിലങ്ങുവെച്ച് ഞാൻ ബന്ധിക്കും ഇത് നിശ്ചയം അമ്പലത്തിൽ പോയില്ലേ ഇന്ന് പിറന്നാളായിട്ട് നീ അവിടെയാണല്ലോ സ്ഥിര താമസം പിന്നെ ഞാൻ പോയില്ലെങ്കിൽ എന്ത് ഈ അച്ഛന്റെ കാര്യം എഴുന്നേറ്റ് നിൽക്കണം ആരും ഞാനോ ശരി സാക്ഷാൽ പരമശിവനെയും പാർവതിയെയും ഭക്തിപൂർവ്വം ധ്യാനിക്കണം മഹേശ്വര മഹാമായ എന്റെ അച്ഛൻ ഇതുപോലെ 100 ജന്മനാൾ ആഘോഷിക്കാൻ അനുഗ്രഹിക്കണേ ബഹുമാനപ്പെട്ട തമ്പി അദ്ദേഹത്തിനും പ്രിയപ്പെട്ട നാട്ടുകാർക്കും എന്റെ വിനീതമായ കൂപ്പുകൾ നമ്മുടെ എല്ലാവരുടെയും സ്നേഹബഹുമാനങ്ങൾക്ക് പാത്രീഭൂതനും ഈ നാട്ടിന്റെ നട്ടെല്ലുമായ ശ്രീ പ്രതാപൻ തമ്പി അദ്ദേഹത്തിന്റെ 51-ാമത്തെ ജന്മദിനമാണിന്ന് അദ്ദേഹം സർവാരോഗ്യ സമ്പദ് സമൃദ്ധിയോടുകൂടി 100 ആണ്ടുകാലം ജീവിച്ചിരുന്ന് ഈ നാട്ടിനും നാട്ടുകാർക്കും താങ്ങും തണലുമായി വിജയിച്ചെരടുവാൻ ജഗദീശ്വരനെ നമുക്കെല്ലാവർക്കും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം സുഹൃത്തുക്കളെ നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹബഹുമാനങ്ങൾക്ക് നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല എൻ്റെ എളിയ കഴിവിനനുസരിച്ച് ഈ നാട്ടിനു വേണ്ടി ചിലതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ സേവനം നിങ്ങൾക്ക് നിശ്ചയമായും പ്രതീക്ഷിക്കാം ഞാൻ മറന്നുപോയി ഇതാ വേലക്കാരുടെ കയ്യിൽ കൊടുത്തേച്ചാ പോരായിരുന്നു അതെന്താ ഞാൻ കൊണ്ടുവന്ന എന്റെ കയ്യിലെ വള ഉരുപ്പോകുന്നു ഇത് കുടിക്കും അതല്ല ചിറ്റമ്മയും ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അതെന്താ എന്റെ മോൾ അങ്ങനെ പറഞ്ഞത് പിന്നെ നിന്റെ അച്ഛനെ ശുശ്രൂഷിക്കുന്നത് ജോലിയാണോ ഇതൊരു പുതിയ ചിറ്റമ്മയാ എന്റെ മോള് പാല് കുടിച്ചിട്ട് പാത്രം ഇങ്ങതാ
ഞാൻ കുടിച്ചു കൊള്ളാം പറഞ്ഞു കേക്കണം കേട്ടോ ഓ കേക്കാമേ പാവം ചിറ്റമ്മ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലേ ഞാനിങ്ങനെ സദാ ആ പീക്കർ പെണ്ണിനെ പേടിച്ച് കഴിയണു എന്ന് ഞാൻ പറയുമോ നല്ലവണ്ണം ആലോചിച്ച് ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ ആ അതിരിക്കട്ടെ രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ ആയിരം ഉണ്ട് ഇത്രേ ഇരുമ്പ് പെട്ടിയിലുള്ളൂ ഇത് പോരല്ലോ ഈ കാര്യം ഒന്ന് സാധിച്ചാൽ പിന്നെ പൂട്ടുകെട്ടെല്ലാം എനിക്കാവൂല്ലേ പിന്നെ പണത്തിനാണോ പഞ്ഞം ശരി ഇരിക്കണം അങ്ങയുടെ ഭാര്യയെ പറ്റി കൂടുതലായി വല്ല വിവരവും കിട്ടിയോ ഇതാ ഇത് കണ്ടോ നിങ്ങളുടെ ഭാര്യയെ തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ ഉടൻ 10,000 രൂപ തരാൻ നിങ്ങൾ തയ്യാറാകണം എങ്ങനെ രൂപ തരണമെന്ന് പിന്നീട് അറിയിക്കാം ഒരാഴ്ചക്കുള്ളിൽ പണം തരാത്ത പക്ഷം നിങ്ങളുടെ ഭാര്യ അനുഭവിക്കാൻ പോകുന്ന അപമാനവും നരകവേദനയും നിങ്ങൾ സങ്കല്പിക്കുന്നതിലും 1,000 മടങ്ങ് കൂടുതലായിരിക്കും കറുത്ത കൈ ആ അക്രമ സംഘത്തെ എതിർക്കുവാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു അവരെന്റെ നേർക്ക് തിരിയുമെന്ന് പക്ഷെ ഇത്ര നീചമായി പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല എന്തിനു പറയുന്നു അക്രമികളെ അമർത്ത ചെയ്യാൻ പോലീസിന് കൽപ്പില്ലെങ്കിൽ ഇതും ഇതിനപ്പുറം ഈ നാട്ടിൽ നടക്കും സാർ അന്നിങ്ങനെ പഠിക്കുന്നത് സങ്കടമാണ് ഞങ്ങൾ രാ പകൽ ആ അക്രമ സംഘത്തെ അന്വേഷിക്കാമെന്ന് അറിഞ്ഞുകൂടെ അതുകൊണ്ട് എന്ത് ഫലം അവരിന്നും എത്രയെത്ര ഭയങ്കര കൃത്യങ്ങൾ നാട്ടിൽ ചെയ്യുന്നു ഇന്നാൾ ആ മേനോന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഇപ്പോൾ ഇതാ എന്റെ ഭാര്യയെ ഈ വിവരം 4 പേര് അറിഞ്ഞാൽ എങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കും നിങ്ങൾ തന്നെ പറയണം അങ്ങയുടെ മനോവിഷമം എനിക്കറിയാം പക്ഷേ ഞങ്ങളുടെ വൈഷമ്യം കൂടി മനസ്സിലാക്കിയിട്ട് വേണം അന്ന് പഴിക്കേണ്ടത് ഇൻസ്പെക്ടർ കാരണം കൂടാതെ ആരെയും പഴിക്കുന്ന സ്വഭാവം എനിക്കില്ല പക്ഷേ എന്റെ ക്ഷമയ്ക്കൊരു അതിലുണ്ട് ഞാൻ തീർത്തു പറഞ്ഞേക്കാം 2 ദിവസത്തിനകം ആ കള്ളന്മാരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ സകല വിവരം അയച്ചേ അറിയിക്കും Thank you.
കണ്ണൂടി അങ്ങനെ അവനെ ഒതുക്കി ഇനി കണക്ക് പറഞ്ഞുള്ള കായം മേടിച്ച് സലാം പറഞ്ഞു പിരിയണം ഏത് വരട്ടെ നാളെ സന്ധ്യയ്ക്ക് പത്തേമാരി വരുമെന്നല്ലേ ഏമാൻ അറിയിച്ചിരിക്കുന്നത് അതിലെ സാധനങ്ങളെല്ലാം ഇറക്കി ഏമാനെ ഏൽപ്പിച്ചിട്ട് കാര്യം പറഞ്ഞു പിരിയണം ഇനി ഈ തൊഴിൽ വെച്ച് നടത്തിയ കടി ചീത്തയാവും പുള്ളി അത് ഞാൻ ഏറ്റു ഈ ചെകുത്താനെ പിടിച്ചതുകൊണ്ട് ഏമാൻ സന്തോഷിക്കും ചോദിക്കുന്നത് Thank you.
ശാസ്ത്രി കണ്ടതെല്ലാം വടിയും കുത്തി പോയെന്റെ പിള്ളെ യജമാനോട് നമ്മൾ എന്ത് പറയും? അത് തന്നെ കാതറേ ഞാനും ആലോചിക്കുന്നത്. അവൻ രക്ഷപ്പെട്ട വിവരം യജമാനൻ അറിഞ്ഞാൽ ആകെ കുഴപ്പത്തിലാകും. ഛേ, പടിക്കൽ കൊണ്ടിന്ന് കുടമുടച്ചതുപോലെ ആയല്ലോ. ആ പഹയനൊരു ശൈത്യം തന്നെപ്പാ. ഏത്, ഇത്തവണയും നമ്മളെ മരത്തിക്കളഞ്ഞല്ല എന്നും പറഞ്ഞുകൊണ്ട് ഏമാന്റെ മുമ്പിൽ ചെന്നാൽ കാലണ കിട്ടില്ല. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പിടിക്കണമല്ലോ. അതിനെന്ത് വഴി? ഉള്ളേ, നമുക്കൊരു ബുദ്ധി വരണം. അവന്റെ കൂട്ടുകാരി ഉണ്ടല്ല, പറാൻ പറഞ്ഞവളെ, ഊമയെ പോലെ ലാഡ്ജിൽ വന്നവളെ. മനസ്സിലായി, കാര്യം പറ. അവളെ പിടികൂടിയും കൊണ്ടുവന്ന ആ പഹയൻ അവളെ തിരക്ക് വരും. അപ്പൊ നമുക്ക് അവനെയും പിടിക്കാം. ഏത്, പിടികിട്ടിയാ? ഭേഷ് കാതറേ, പറ്റിയ പണി തന്നെ. അവളുടെ വീട് എനിക്കറിയാം. എങ്കിൽ ബാ, നേരം കളയണ്ട്. അവളെ എങ്ങനെ പിടിക്കും? അവല്ല, ഞമ്മള് പറഞ്ഞുതരാം. നിങ്ങൾ ഭരിയുന്നു. രാധക്കുഞ്ഞ്. ഞാൻ തന്നെ. എവിടുന്നാണ്? വാസു സാർ മോട്ടോർസൈക്കിൾ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലാണ്. എപ്പോ? അരമണിക്കൂറായി. വല്ല അപകടമോ? സാരമില്ല, എങ്കിലും ദേഹത്ത് ധാരാളം മുറിവുകളുണ്ട്. ഉടനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു ചെല്ലാൻ പറഞ്ഞേച്ചു. നിങ്ങൾ ആരാണോ? ഞാൻ ആശുപത്രിയിലെ ജോലിക്കാരനാണ്. മോളെ, ഏതായാലും നീ തനിച്ച് പോകണ്ട, ഞാനും കൂടെ വരാം. വേണ്ടമ്മ, ഡോക്ടർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാം. Thank you.
ഇത് കൊണ്ട് കൊടുക്കണമല്ലോ അയ്യോ പൊക്ക ദൂരട്ടെ പൊക്ക അങ്ങനെ അങ്ങനെ എങ്ങനെയാടാ ചാട്ടാക്കുന്നത് നമുക്ക് പിന്നെ തള്ളി ഹര ഹരോ ഹരാം ഹര ഹരോ ഹര ഹര ഹരോ ഹര ഹര ഹരോ ഹര ചെല്ലേ അങ്ങയുടെ സഹായമില്ലായിരുന്നെങ്കിൽ ഇല്ല രാധ വാസ്തവത്തിൽ നീയല്ലേ എന്നെ സഹായിച്ചത് ലത പോലും എന്നെ തെറ്റിദ്ധരിക്കത്തക്ക രീതിയിൽ നീ എന്റെ എല്ലാ ശ്രമങ്ങളിലും പങ്കുണ്ട് എന്ത് ലത അങ്ങയെ തെറ്റിദ്ധരിച്ചെന്നു സാരമില്ല നമ്മുടെ ഉദ്ദേശം അറിയാതെ അവൾ എന്തൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു ഇന്നും കൂടി കഴിഞ്ഞാൽ പരമാർത്ഥമൊക്കെ തുറന്നു പറഞ്ഞിട്ട് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാം ഇനി സമയം കളയാതെ പോകും ഞാനിവിടെ വന്നത് ഭാഗ്യമായി പാസു എനിക്ക് മാപ്പ് തരണം എന്തിന് തെറ്റ് ചെയ്യാതെ ഞാൻ അങ്ങനെ മാപ്പ് തരും നിങ്ങൾ രണ്ടുപേരെയും ഞാൻ തെറ്റിദ്ധരിച്ചു ഞാൻ എത്ര മടി ഇപ്പോഴാണ് എനിക്ക് പരമാർത്ഥം എല്ലാം മനസ്സിലായത് എനിക്ക് മാപ്പ് തരുമോ ഇല്ല നാളെ രാവിലെ ഞാൻ ലതയുടെ വീട്ടിൽ വന്ന് തമ്പി അദ്ദേഹമായി ആലോചിച്ച് മാപ്പ് തരണമോ വേണ്ടേ ഒന്ന് നിശ്ചയിക്കാം എന്താ രാധേ അപ്പൊ ഞാൻ പോട്ടെ സംഗതി അല്പം പേശക ഇന്നിവിടെ ഏതാണ്ട് നടക്കുന്ന ലക്ഷണമുണ്ട് ഓരോരുത്തരായി വന്ന് ഓരോ മുലക്ക് സ്ഥലം പിടിക്കുക ഞാൻ അടുത്ത് നോക്കിട്ട് വരാം അവരുടെ കൂട്ടത്തിലുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്ന് കുഞ്ഞെ സൂക്ഷിക്കണം കുഞ്ഞിനെ കണ്ടാൽ അവന്മാർ അറിയും യമകാലന്മാരവന്മാര് ഓ അത് സാരമില്ല അതിന് വഴിയുണ്ട് ഈസയമ്മ തുറന്നാട്ടെ
Thank you.
വേഗം കേറി സാധനങ്ങൾ ഇറക്കാൻ രണ്ടുപേർ മാത്രം മതി ആരെങ്കിലും വന്നാൽ ഉടനെ അറിയിക്കും ഇന്നത് ഇവിടെ വെച്ചിട്ട് മുമ്പാണ്ട് പോകാൻ പറ്റില്ല യജമാനെ കണ്ട് കാര്യം പറയണം ഇന്ന് നേരിട്ട് കണ്ടേ പറ്റും മാത്രമല്ല ഇവിടെയും തിന്ന ചോറിന് നന്ദി കാണിക്കാത്ത നികൃഷ്ടം കേടാ ഈ കൊടും ചതിയുടെ ശിക്ഷ ആദ്യമായി നിങ്ങൾ അനുഭവിക്കണം എന്തു പറഞ്ഞടാ പകൽ മുഴുവൻ പരമയോഗ്യനായ പൗരപ്രമാണി രാത്രിയിൽ കൊലയും കൊള്ളിവയ്പും ശിശുമോഷണവും നടത്തുന്ന സംഘത്തലവൻ ദ്രോഹി അതേടാ ഞാൻ കൊലപാതകികളുടെ തലവൻ തന്നെ നീ പറഞ്ഞില്ലെങ്കിലും അതുതന്നെ നിന്റെ അവസാനം നിന്റെ നാവിനി ചലിക്കുക ാണ് വല്ലാണ്ട് ചിരിക്കുന്നത് യജമാനേക്ക് വേണ്ടി നമ്മൾ പെരുത്ത് പണിയെല്ലാം ചെയ്തായിരുന്നു യജമാനെ നമ്മൾ ചതിക്കില്ല ഇവിടെ നടന്നതൊന്നും നമ്മൾ ആരോടും പറയില്ല നാളെ നേരം വിളിക്കുമ്പ് നമ്മൾ ഈ സ്ഥലം വിട്ടോളാം അറിവാണ് സത്യം എന്നെ നേരിൽ കണ്ടവരിൽ നീ മാത്രമേ ജീവനോടുള്ളൂ നീ കൂടി ഇല്ലാതായാൽ എതിരായി നിന്നവരെ എല്ലാം ഞാൻ തൃണം പോലെ തൂത്തറിഞ്ഞിട്ടുണ്ട് നിന്റെ അച്ഛൻ ഉൾപ്പെടെ എല്ലാ പേരും തമ്പി
ഇൻസ്പെക്ടർ നിങ്ങൾ ഇത്ര മഠരനാണോ? ആരാണ് മഠരൻ നടത്താൻ പറയാം? തോക്ക് താഴെയിട്ടില്ലെങ്കിൽ ഇൻസ്പെക്ടർ നിങ്ങളുടെ അനങ്ങിപ്പോയാൽ നിങ്ങളുടെ ജീവൻ മാത്രമല്ല ഈ പെണ്ണിന്റെ ജീവനും ഇല്ലാതായി. എന്നെ പിടിക്കുമല്ലേ? പതിനായിരം രൂപയ്ക്ക് വേണ്ടി അല്ല തമ്പി, ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് തന്നെ ഇവിടുത്തെ കൊള്ളക്കൂട്ടത്തെയും അതിന്റെ നേതാവിനെയും കണ്ടുപിടിക്കാനാണ്. ഇതിനായി നിയോഗിക്കപ്പെട്ട സി എ ഡി ഓഫീസർ തമ്പി, വളരെ കാലം നിങ്ങളാടിയ കപട നാടകം അവസാനിച്ചു. ഓക്ക് താഴെപ്പെട്ട് നിയമത്തിന് കീഴടങ്ങൾ. നീ എന്തു പറഞ്ഞു? കീഴടങ്ങാനും ഈ ശരീരത്തിൽ ജീവനുള്ള കാലം കീഴടങ്ങാനും അത് പറയാൻ ധൈര്യപ്പെട്ട നിനക്ക് ഇതാ നമ്മ. ദ്രോഹി
എല്ലാത്തിനും കാരണം. ഇനി ഒരൊറ്റ നിമിഷം നീ ജീവിച്ചിരിക്കാൻ പാടില്ല. എന്റെ കൈകൊണ്ട് തന്നെ നീയും ധർമ്മിഷ്ഠൻ പൊതുജന പ്രമാണി കപടവേഷം കെട്ടി ഈ നാട്ടിൽ കൊള്ളയും കൊലയും നടത്തി കുബേരനായ പരമ വഞ്ചക നീ അനാഥമാക്കിയ കുടുംബങ്ങൾ എത്ര കണ്ണീർ കുടിപ്പിച്ച പാവങ്ങൾ എത്ര അവസാനം പരമസാധുവായ സ്വന്തം മകളുടെ ജീവനെ പോലും കുരുതി കൊടുത്ത മഹാപാപി നിന്നെ ഏത് നരകം താങ്ങും നീ കൊണ്ടുപോകുന്നവനെ കൊലയും കൊള്ളയും കള്ളക്കടത്തും പതിയിരുന്ന ആ കടൽ തീരം ഇന്ന് പരമശാന്തമാണ് അച്ഛന്റെ മരണത്തിന് പകരം വീട്ടിയ ചാരിതാർത്ഥ്യത്തോടെ നിൽക്കുന്ന രാധ അവളെ കണ്ടുകൊണ്ട് സകലതിനും സാക്ഷി നിന്ന സൂര്യനും സമുദ്രത്തിലാണ്ടു